हरे प्रणम कृष्ण माताजी, प्रणाम माताजी। हरे राम हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे राम कृष्ण हरे हरे राम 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 हरे हरे हरे, हरे हरे राम कृष्ण राम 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 हरे हरे। हरे कृष्ण हरे कृष्ण हरे कृष्ण राम हरे राम हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे कृष्ण कृष्ण हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण माताजी। हरे कृष्ण माताजी। ഹരേ കാണാൻ സാധിക്കുന്നില്ലേ? പ്രണമം മാതാജി. ഹരേ കൃഷ്ണ. കാണാൻ സാധിക്കുന്നില്ലേ? ഹരേ ഓക്കെ. അപ്പൊ ക്ലാസ് തുടങ്ങാം കേട്ടോ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാധികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവ ശ്രീരാധാകൃഷ്ണ പാദാൻ സഗണ ലളിത ശ്രീ വിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഭക്തിയുടെ പത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മളപ്പോ ഇന്ന് 4ാമത്തെ അധ്യായമാണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് അല്ലെ. അത് അതീന്ദ്രിയ ജ്ഞാനം എന്നുള്ളതാണ്. അപ്പൊ ജ്ഞാനയോഗം, ഇതിപ്പോ കർമ്മയോഗത്തിൽ തന്നെയാണ് ഈ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ജ്ഞാനം എന്നുള്ളത് കർമ്മയോഗത്തിൽ വരണേന്ന് നിങ്ങൾക്ക് തോന്നാം. അപ്പൊ ഇതില് ഭഗവാൻ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ എങ്ങനെ യഥാർത്ഥത്തിൽ കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതാണ് കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ള ജ്ഞാനാണ് നമ്മൾക്ക് തരുന്നത്. അത് ഭഗവാനെ ബന്ധപ്പെടുത്തിയിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിലെ ഏറ്റവും അവസാനത്തെ ശ്ലോകം എന്താ പറഞ്ഞത് നമ്മളോട്? ഏവം ബുദ്ധേ പരം ബുദ്ധ്വ സംസ്ഥാത്മാനമാത്മന ജഹി ശത്രു മഹാബാഹോ കാമരൂപം ദുരാസതം എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അതിലെന്താ പറഞ്ഞത്? ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും മനസ്സിനെ സിദ്ധിക്കും നിരാകാരമായ ഇന്ദ്രിയത്തെ പറഞ്ഞു നമ്മളോട്. ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് എന്ത് ചെയ്യണം? കാമം എന്നുള്ള ശത്രുവിനെ, ഈ ഇഹലോകത്തിലെ ശത്രു എന്ന് പറയുന്നത് കാമാണെന്ന് പറഞ്ഞു. ആ കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ. ഇത് മൂന്നുമാണ്. അപ്പൊ കാമത്തിനെ തോൽപ്പിക്കണമെങ്കിൽ എന്ത് വേണം? ആദ്യം നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതിനെന്ത് ചെയ്യണം? നമ്മള് കൃഷ്ണാവബോധം വളർത്തണം അല്ലെ. ഭഗവാനെ സമർപ്പിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ളതാണ് നമ്മളോട് കഴിഞ്ഞ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നത് അല്ലെ. കാമം എന്നുള്ള ശത്രുവിനെ കീഴടക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആത്മീയ ബുദ്ധി, ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ സമർപ്പിച്ചിട്ട് എല്ലാം ചെയ്യുന്നതാണ് അല്ലെ. അങ്ങനെ ആ ആത്മീയ ശക്തി കൊണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയങ്ങളെ കീഴടക്കണം. അങ്ങനെ ആ കാമം എന്ന ശത്രുവിനെ നമ്മൾക്ക് കീഴടക്കാം എന്നുള്ളതാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇനിയിപ്പോ കർമ്മങ്ങൾ, അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മള് ഭക്തി സേവനങ്ങൾ ചെയ്യണം അല്ലെ. അപ്പൊ നമ്മളുടെ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യുമ്പോഴാണ് അത് അതീന്ദ്രിയമാവുന്നത്, ആത്മീയമാവുന്നത് എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത്. ആദ്യത്തെ ശ്ലോകം നോക്കാം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, പ്രഭാത് കി ജയ്. ശ്രീ ഭഗവാനുവാച
ഇവം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷാകവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷാകുവിനും ഉപദേശിച്ചു. അപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് ജ്ഞാനം എന്താണ്, എന്തറിവാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഞാനിപ്പോ ഭഗവത്ഗീത നിനക്ക് ഉപദേശിച്ചു തരുന്നുണ്ട് അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്? അർജുനന് 5 കാര്യങ്ങളാണ് തരുന്നത്. എന്താണ് അർജുനന്റെ ദുഃഖത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? മൃദുല സ്വഭാവം, പിന്നെന്തൊക്കെയായിരുന്നു? ഭൗതിക സുഖാനുഭവങ്ങൾ, ഭൗതിക പാപം, സുഖങ്ങൾ നമ്മൾക്ക് അതായത് അത് ലഭിക്കില്ല, അത് എൻജോയ് ചെയ്യാൻ പറ്റുക എന്നുള്ളതായിരുന്നു. നമ്മൾക്കത് രാജ്യം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഇത്ര പേര് മരിച്ചു കഴിയുമ്പോൾ ആ സുഖം അനുഭവിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. അതായിരുന്നു. മൂന്നാമത്തെ എന്തായിരുന്നു? പാപം ലഭിക്കും എന്നുള്ളതായിരുന്നു അല്ലെ. ഇനി അടുത്തത് എന്തായിരുന്നു? കുലക്ഷയ, കുടുംബ പാരമ്പര്യം. ആണ്. അവസാനത്തെയാണ് ഇതെന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഇപ്പൊ ഭഗവാൻ പറയണം. അപ്പൊ അതിന് ഭഗവാൻ ശരിക്കും പറഞ്ഞാല് ഫസ്റ്റ് സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞ ഭഗവാനാണ് അല്ലെ. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് നീ യുദ്ധം ചെയ്യേണ്ടത് അർജുന അങ്ങനെ കൺവിൻസ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സനാതനമായ ഈ യോഗത്തെ അപ്പൊ ഭഗവാൻ പറയുകയാണ്, ഈ കാര്യങ്ങൾ ഇപ്പൊ നിന്നോട് ഞാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നിന്നോടല്ല ഞാൻ ആദ്യം പറഞ്ഞത്. ആരോടാണ്? ഏറ്റവും ആദ്യം പറഞ്ഞത് ആരോടാണ്? വിവസ്വാൻ. വിവസ്വാൻ എന്ന് പറയുന്നത് സൂര്യദേവൻ. സൂര്യദേവനായ വിവസ്വാൻ. സൂര്യദേവൻ എന്ന് പറഞ്ഞാ പോലെ. സൂര്യദേവനായ വിവസ്വാൻ എന്തിനാ പറയണേ? എന്തുകൊണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? സൂര്യദേവൻ എന്ന് പറഞ്ഞാ പോരെ? പറയൂ ആരെങ്കിലും. ഹരേ കൃഷ്ണ, എന്താ കാരണം? ഓരോ പ്രാവശ്യവും ഓരോ സൂര്യദേവന്മാര് മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് സൂര്യദേവൻ എന്ന് പറയുന്നത് ഒരു പോസ്റ്റ് ആണ് അല്ലെ. നമ്മളിപ്പോ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റർ, ഇപ്പൊ ചീഫ് മിനിസ്റ്റർ ഒക്കെ വന്നു കഴിഞ്ഞാല് 5 കൊല്ലം കഴിഞ്ഞ ഇലക്ഷൻ വരും, അത് കഴിഞ്ഞ വേറെ ആള് വരും അല്ലെ. അല്ലെങ്കിൽ അയാളെ തന്നെ അയാൾ വരും. എന്നാലും അപ്പൊ എന്താ ചെയ്തത്? അവിടെ ഒരു നിരന്തരമായിട്ടുള്ള ഒരു സ്ഥാനമല്ല, ഒരാളല്ല സൂര്യദേവൻ എന്ന് പറയുന്നത്. സൂര്യദേവൻ എന്ന് പറയുന്നത് ഒരു പദവിയാണ്. അപ്പോ ആർക്കാണ്? വിവസ്വാൻ എന്ന് പറഞ്ഞിട്ടുള്ള സൂര്യദേവനാണ് ആര് ഉപദേശിച്ചു കൊടുത്തത്? ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട് ഈ ജ്ഞാനം. എന്നിട്ടോ വിവസ്വാനോ അദ്ദേഹം മനുഷ്യ വംശപിതാവായ മനുവിന് പറഞ്ഞു കൊടുത്തു. മനുവിന്റെ പുത്രനാണ് ഇക്ഷാകു എന്ന് പറയുന്നത്. ഇക്ഷാകുവിന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇവിടെ നമ്മൾ നോക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഈ വിവസ്വാൻ എന്ന് പറയുന്നത് ഏത് യുഗത്തിലാണ്? സത്യയുഗത്തിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മനു, അത് കഴിഞ്ഞ് ഇക്ഷാകു എന്ന് പറയുന്നതോ ത്രേതായുഗത്തില്. അപ്പൊ സത്യയുഗം വന്ന് ത്രേതായുഗം വരയ്ക്കും ഈ ജ്ഞാനം തുടർന്ന് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ട് അല്ലേ. കാരണം വിവസ്വാൻ പറഞ്ഞു കൊടുത്തു. അതിന് അടുത്ത യുഗത്തിലാണ് ആര് വരുന്നത്? ഇക്ഷാകു വരുന്നത്. ഇക്ഷാകു എന്ന് പറയുന്നത് ഇതിന് മുമ്പ് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇക്ഷാകു എന്നുള്ള പേര് കേട്ടിട്ടുണ്ടോ? ഇക്ഷാകു എന്ന് പറയുന്നത് ആരെ വംശമാണ്? ശ്രീരാമന്റെ വംശമാണ് അല്ലെ. അപ്പൊ ശ്രീരാമൻ ഏത് യുഗത്തിലാണ് ഉണ്ടായിരുന്നത്? അപ്പൊ സത്യയുഗത്തിലാണ് വിവസ്വാൻ ഉണ്ടായിരുന്നത്. ത്രേതായുഗത്തിൽ ഉണ്ടായിരുന്ന ഇക്ഷാകു വരയ്ക്കും അത് തുടർന്ന് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ട്. ഈ ജ്ഞാനം പകർന്നു കൊടുത്തിട്ട്. അതാണ് ഇവിടെ പറയുന്നത്. ഈ ചരിത്രമാണ് പറയുന്നത്. ഈ 2ാമത്തെ ശ്ലോകം കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേനേഹമഹദ യോഗോ നഷ്ടപരന്തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ എന്താണ് ഇത്? ഏതാണ്? ത്രേതായുഗം വരയ്ക്കും വന്നു അല്ലെ. ശരിക്കും പറഞ്ഞാല് സത്യയുഗം എന്ന് പറയുന്നത് എത്ര കൊല്ലാണ്? ഏകദേശം 17 ലക്ഷത്തി എത്രയോ കൊല്ലം വരും. 96 + 32 അങ്ങനെ വരും. ഓക്കെ. അപ്പൊ അത്രയും കൊല്ലങ്ങളാണ്. 17 ലക്ഷത്തി ചില്ലാനം വർഷങ്ങള്. അത്രയും വർഷങ്ങള് കഴിഞ്ഞിട്ടാണ് ത്രേതായുഗം വരുന്നത്. അപ്പൊ ത്രേതായുഗം വരയ്ക്കും ഈ ജ്ഞാനം പകർന്ന് പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? രാജർഷികൾ, ഇവിടെ ഈ വേർഡ് നമ്മളെ നോക്കണം കേട്ടോ. ഈ രാജർഷികൾ എന്ന് പറഞ്ഞാൽ ആരാണ്? എന്തുകൊണ്ടാണ് രാജാവ് എന്ന് പറയാണ്ട് രാജർഷികൾ എന്ന് പറഞ്ഞിട്ടുള്ളത്? ആർക്കെങ്കിലും പറയാൻ സാധിക്കും? ഋഷി തുല്യനായതുകൊണ്ട്. ഋഷി തുല്യനാണ്. അവര് ശുദ്ധഭക്തന്മാരായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ഒരു ഋഷിമാരുടെ തരത്തിലുള്ള ജീവിതമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൃഹസ്ഥാശ്രമത്തിലാണ് കേട്ടോ. അവരൊന്നും ഋഷിമാരായിരുന്നു മുനിമാരായിരുന്നു എന്നല്ല. ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നാലും അവർ അത്ര ശുദ്ധഭക്തന്മാരായിട്ട് മറ്റുള്ള അപ്പൊ അന്നത്തെ പ്രത്യേകത എന്തായിരുന്നു? അന്നത്തെ ജനത അന്നത്തെ ആളുകളെല്ലാം സത്വഗുണത്തിലുള്ള ആൾക്കാരായിരുന്നു, ഒരു ഭക്തന്മാരായിരുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു അല്ലെ? എന്താ പഠിച്ചത്? യത് യത് ആചരതേ ശ്രേഷ്ഠ തത്ത് ഏവേ തരോജനാഹ. വലിയ ആൾക്കാർ എന്താണോ ചെയ്യുന്നത് അത് മറ്റുള്ളവരെല്ലാം അനുകരിക്കുന്നു. ഒരു ആട് പോയി കഴിഞ്ഞാൽ പിന്നിലത്തെ ആടുകൾ മുഴുവൻ ആ മുമ്പിലത്തെ ആടിന് പിന്നാലെ പോകും. താറാവിനെ കണ്ടിട്ടില്ലേ? ആ താറാവ് പോയിട്ട് ഒരു കുഴിയിൽ ചാടി കഴിഞ്ഞാൽ എന്തുണ്ടാവും? മറ്റുള്ള താറാവുകളും താഴെ വീഴും. അതാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ ആ പോകുന്ന താറാവിന്റെ റെസ്പോൺസിബിലിറ്റി വളരെ വലുതാണ്. പിന്നിലുള്ള അത്രയും താറാവുകളെ സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്തേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഒരു രാജാവും. അപ്പൊ അന്നത്തെ രാജാക്കന്മാരൊക്കെ എന്താണ്? ഋഷിതുല്യരായിരുന്നു, ശുദ്ധഭക്തരായിരുന്നു. അപ്പൊ അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? തന്റെ രാജ്യത്തിലുള്ള എല്ലാ ജനങ്ങളും ഭക്തന്മാരാക്കണം, ഭഗവാന്റെ അടുത്ത് എത്തിക്കണം എന്നുള്ളതായിരുന്നു. എസ്പെഷ്യലി ജനക മഹാരാജാവൊക്കെ ആണ് അതിന് ഉദാഹരണമായിട്ട് പറയുക. പക്ഷെ എന്ത് സംഭവിച്ചു? കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി. അപ്പൊ ഈ ജ്ഞാനമെല്ലാം നശിച്ചു പോയി എന്നാണ് പറയുന്നത്. ഇനി ഭഗവത്ഗീതയുടെ ചരിത്രമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ത്രേതായുഗം ദൈർഘ്യം 12 ലക്ഷം. ഇത് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ എന്ന് പറയുന്നത് ഇവിടെ 4,32,000 അല്ലേ പറയുന്നത് കലിയുഗം. നോക്കൂ, അത് കഴിഞ്ഞിട്ട് അതിന്റെ ഡബിൾ ആണ് വരിക കേട്ടോ. അവര് ഏകദേശമാണ് ഇട്ടിട്ടുള്ളത്. ശരിക്കും 8,64,000 ആണ്. അടുത്തതോ 12,96,000 വർഷം വരും കേട്ടോ. അവിടെ ഏകദേശം 13 ലക്ഷത്തിന്റെ അടുത്ത് വരും ത്രേതായുഗം എന്ന് പറയുന്നത്. സത്യയുഗം എന്ന് പറയുന്നത് ഈ 12,96,000 വർഷത്തിന്റെ കൂടെ 4,32,000 ചേർക്കുന്നതാണ്. എങ്ങനെ കണ്ടുപിടിക്കാന്നുണ്ടെങ്കിൽ കലിയുഗം 4,32,000, അതിന്റെ കൂടെ വീണ്ടും 4,32,000 ചേർത്ത് കഴിഞ്ഞാൽ ദ്വാപരയുഗം കിട്ടും. അതിന്റെ കൂടെ വീണ്ടും 4,32,000 ചേർത്ത് കഴിഞ്ഞാൽ ത്രേതായുഗം കിട്ടും. അതിന്റെ കൂടെ 4,32,000 ചേർത്താൽ സത്യയുഗത്തിലെ എത്ര വർഷങ്ങൾ ഉണ്ടായിരുന്നു കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് കണ്ടുപിടിക്കാൻ എളുപ്പം അത്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാനെ ഗീത ഉപദേശിക്കുന്നത് 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ മുമ്പുള്ള ഒരു സത്യയുഗത്തിലാണ് ഭഗവാൻ സൂര്യദേവനായിട്ട് വിവസ്വാൻ ഉണ്ടായിരുന്നത്. ആ വിവസ്വാനാണ് പറഞ്ഞു കൊടുക്കുന്നത് ഹരേ കൃഷ്ണ. മഹാഭാരതം ശാന്തി. അപ്പൊ ഈ മഹാഭാരതം ശാന്തി പർവ്വത്തിലാണ് ഇത് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇനി ഇത് ശ്ലോകമാണ്. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ഭഗവാനുമായുള്ള ശുദ്ധ, ഒരു സെക്കൻഡ്, നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ടോ? ബദ്ധത്തിന്റെ ഈ ശാസ്ത്രം ത്രേതായുഗത്തിൽ വിവസ്വാൻ മനുവിന് നൽകി. മനുഷ്യവംശ പിതാവായ മനു തന്റെ സ്വപുത്രനായ ഇക്ഷാകുവിന് അത് ഉപദേശിച്ചു. അപ്പൊ മനുവിന്റെ പുത്രനാണ് ആര്? ഇക്ഷാകു. ഭൗമഗ്രഹത്തിന്റെ രാജാവും ശ്രീരാമചന്ദ്രൻ പിറന്ന രഘുവംശത്തിന്റെ പൂർവികനുമായിരുന്നു ഇക്ഷാകു. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇക്ഷാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ തൊട്ട് ഭഗവത്ഗീത ഉണ്ട്. പക്ഷെ ഇപ്പൊ അർജുനനെ എപ്പോഴാണ് ഉപദേശിക്കുന്നത്? ഏകദേശം എത്ര വർഷം മുമ്പാണ്? 5000 വർഷങ്ങൾക്ക് മുമ്പ്. കാരണം ദ്വാപര യുഗത്തിന്റെ അവസാനത്തിലാണ് നമ്മുടെ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നത്. ആ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ സമയത്താണ് അർജുനന് ഭഗവാൻ ഗീത ഉപദേശിച്ചത് അല്ലെ? അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം എത്ര കൊല്ലായി? 5000 കൊല്ലായി. കലിയുഗം തുടങ്ങിയിട്ട് നമ്മൾക്ക് 5000 വർഷങ്ങളായി. അതാണ് പറയുന്നത്. മനു തന്റെ പുത്രനും ശിഷ്യനുമായ ഇക്ഷാകുവിന് ഗീത ഉപദേശം നൽകിയത് 20,05,000 വർഷം മുമ്പ്. ശിഷ്യപരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ഇത് വീണ്ടും അർജുനന് ഉപദേശിച്ചു. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ഇക്ഷാകുവിന്റെ കാലം മുതൽക്ക് ഇതുണ്ട് ഭഗവത്ഗീത. 5000 വർഷം മുമ്പ് അത് നഷ്ടപ്പെട്ടു പോയ കാരണം കൊണ്ട് എന്ത് ചെയ്യുന്നു? 5000 വർഷം മുമ്പ് ഭഗവാൻ വീണ്ടും ഉപദേശിക്കുകയാണ് നമ്മൾക്ക് വേണ്ടിയിട്ട്. സയേവായം മയാ തേത്യ യോഗപ്രോക്ത പുരാതനഃ ഭക്തോ സീമേ സഖാ ചേതി രഹസ്യം ഖേദദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം
ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് പറയുന്നത് ഭഗവാൻ ഭക്തനും മിത്രവും. അപ്പൊ അർജുനന്റെ ക്വാളിഫിക്കേഷൻസ് എന്താണ്? ഭക്തനും മിത്രവുമാണ്. ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർണ്ണമായും അനുസരിക്കും. അവിടെ ഒരു സംശയത്തിന്റെ നിഴല് പോലും ഉണ്ടാവില്ല. ഒരു ഗുരു പറയുന്നത് അതേപടി അനുസരിക്കും ഒരു ഭക്തൻ, അല്ലെ? ഒരു ആരാണോ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ പിന്നെ മിത്രമാണെങ്കിലോ, മിത്രത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരു നല്ല മിത്രമാണെങ്കിൽ എന്താ ചെയ്യുക? നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും എല്ലാം നമ്മുടെ കൂടെ ഉണ്ടാകും, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? ആ തന്റെ സുഹൃത്തിന്റെ നല്ലത് മാത്രമാണ് അവർ ആഗ്രഹിക്കുക. അപ്പൊ അവർ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർ തെറ്റ് ചൂണ്ടിക്കാണിക്കും. ഇത് ശരിയല്ല കേട്ടോ, ഇങ്ങനെ വേറെ തരത്തില്. അതുപോലെ തന്നെ അവർ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അതിനെ പ്രോത്സാഹിപ്പിക്കും. അപ്പൊ ഏത് തരത്തിലും എന്താണ്, ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിന്റെ നല്ല കാര്യങ്ങളാണ്, അവർക്ക് നന്മ വരണം എന്നുള്ളതാണ് ആഗ്രഹിക്കുക. അപ്പൊ ആ ഒരു തരത്തിലുള്ള ഒരു മനോഭാവം അർജുനന് ഉള്ളത് കൊണ്ടാണ് ഭഗവാൻ അർജുനന് ഈ ഗീത ഉപദേശിക്കുന്നത് എന്നാണ് പറയുന്നത്. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദോ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ ചോദിക്കണം, നമ്മൾക്ക് വരാം അല്ലേ ഈ ഡൗട്ട്. കാരണം ഇവരുള്ളത് ദ്വാപരയുഗത്തിന്റെ അവസാനത്തിലാണ്. ഭഗവാൻ എന്താ പറയുന്നത്? പണ്ട് ഏതോ ഒരു സത്യയുഗത്തില് വിവസ്വാൻ എന്ന് പറയുന്ന സൂര്യദേവൻ ഞാനത് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇക്ഷാകു വരയ്ക്കും എത്തിയിരുന്നു മനുവിലൂടെ. അപ്പൊ ഞാനാണ് ഉപദേശിച്ചത് എന്ന് പറയുന്നു. പക്ഷെ ഇപ്പൊ ദ്വാപരയുഗത്തിന്റെ അവസാനത്തിലാണ് ആരുള്ളത്? അർജുനനും ഭഗവാനും ഉള്ളത്. അപ്പൊ എങ്ങനെയാണ് സത്യയുഗത്തില്, അതും എത്രയോ കോടി വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സത്യയുഗത്തില് ഭഗവാൻ വിവസ്വാൻ ഉപദേശിക്കാൻ കഴിയുക? ഇപ്പോഴല്ലേ ഭഗവാൻ ജനിച്ചിട്ടുള്ളൂ, അർജുനൻ ഇപ്പോഴാണ് ജനിച്ചിട്ടുള്ളൂ. അപ്പൊ എങ്ങനെയാണ് അങ്ങ് ഇത്രയും കൊല്ലങ്ങൾക്ക് മുമ്പ് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് ചോദിക്കുകയാണ് അർജുനൻ. തന്റെ ഭക്തനായതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഈ മഹത്തായ ശാസ്ത്രം പഠിക്കാൻ അധികാരിയായി സ്വീകരിച്ചത്. ഭക്തന്മാരുടെ വ്യാഖ്യാനം സത്യം വെളിവാക്കുന്നു, അസുരന്മാരുടേത് നിഷ്പ്രയോജനങ്ങളാണ്. അസുരന്മാരാകട്ടെ കൃഷ്ണനെ പറ്റി എന്തെല്ലാം കെട്ടിച്ചമയ്ക്കുകയും വായനക്കാരെ കൃഷ്ണന്റെ ഉപദേശങ്ങളിൽ നിന്ന് വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. അതാണ് ഇപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഒരു ശുദ്ധഭക്തനാണെങ്കിൽ ഭഗവാൻ വേറൊരു ശുദ്ധഭക്തനിൽ നിന്നാണ് കേട്ടിട്ടുണ്ടാവുക. അപ്പൊ ഭഗവാൻ എന്താണോ പറയുന്നത് അതേ കാര്യങ്ങള് ഒരു കൂട്ടലോ കുറയ്ക്കലോ ഒന്നുമില്ലാണ്ട് അതേപടി പറയുകയാണ് ഒരു ഭക്തൻ ചെയ്യുന്നത്. എന്നാൽ ഒരു അസുര സ്വഭാവമായിട്ടുള്ള ആൾക്കാരെ എന്താ ചെയ്യുക? അവർക്ക് എന്താണോ നല്ലതെന്ന് തോന്നുന്നത്, അവരെന്താണോ അർത്ഥം അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അതാണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ പ്രഭുപാദ ഈ പ്രഭുപാദയുടെ വ്യാഖ്യാനങ്ങളാണ് നമ്മളിപ്പോ പഠിക്കുന്നത് അല്ലെ. അപ്പൊ പ്രഭുപാദ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഒരു വാക്ക് പോലും എന്റേതില്ല, ഭഗവാനാണ് എന്നെ കൊണ്ട് എഴുതിച്ചിരുന്നത് എന്നുള്ളത്. അപ്പൊ ഭഗവാന്റെ വാക്കുകൾ മാത്രമാണ് ഇതിൽ വരുള്ളൂ എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അസുരന്മാർ എന്ത് ചെയ്യുന്നു? ഭഗവാനെ പറ്റിയിട്ട് എന്തെല്ലാമോ പറയുന്നു. അത് മറ്റുള്ളവർ പറയുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നും, നമ്മൾക്കും തോന്നും, ഓ അത് ശരിയാണ് അല്ലേ, അവർ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നും. അങ്ങനെ വഴിതെറ്റിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അർജുനനിൽ നിന്ന് തുടങ്ങുന്ന ശിഷ്യ പരമ്പരയെ പിന്തുടരാൻ ശ്രമിക്കുകയും ഉത്കൃഷ്ടമായ ഈ ഭഗവത്ഗീതയിൽ നിന്നും പ്രയോജനം നേടുകയും ചെയ്യണം. അപ്പൊ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇപ്പൊ വീണ്ടും ഭഗവാൻ നമ്മൾക്കായിട്ട് 5000 വർഷങ്ങൾക്ക് മുമ്പ് അർജുനനോട് ഭഗവത്ഗീത ഉപദേശിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? പാഠങ്ങൾ പഠിക്കണം, അതിന്റെ പ്രയോജനം ഉൾക്കൊള്ളണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞു അല്ലെ. ശ്ലോകം 4ന്റെ അർത്ഥമാണ്, സ്വയം ബോധ്യപ്പെടാൻ വേണ്ടിയല്ല അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, കൃഷ്ണനെ പരമപുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത അസുരന്മാർക്ക് വേണ്ടിയാണ് കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളെ പോലെ അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനന്റെ ചോദ്യങ്ങൾ, ശരിക്കും പറഞ്ഞാൽ അർജുനൻ ശുദ്ധഭക്തനാണ്. ഇവിടെ ഭഗവാൻ തന്നെ ഇതിന് മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞു എന്താണ്? അർജുനൻ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഉപദേശിക്കുന്നത് എന്നുള്ളത്. ഒരു ശുദ്ധഭക്തനായിട്ട് ഇരിക്കുമ്പോൾ ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുള്ള ഒരാളാണ് അല്ലെ ഒരു ഭക്തൻ എന്ന് പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അർജുനന് സംശയം വരാൻ കാരണം? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, അർജുനന് യോഗമായ ഭഗവാന്റെ പ്ലാൻ ആണത്. കാരണം അർജുനന് ആ സംശയം വന്നാൽ മാത്രമാണ് ഭഗവാന് ഭഗവത്ഗീത ഉപദേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ആ ജ്ഞാനങ്ങളെല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരും എന്താണ് ഭൗതികതയിലും മുഴുകിയിരിക്കുകയാണ് അല്ലെ, ഇന്ദ്രിയ സുഖങ്ങളിലും മുഴുകിയിരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഭഗവാൻ തീരുമാനിച്ചു എന്തെന്ന്? അർജുനനിലൂടെ വീണ്ടും ഭഗവത്ഗീത എല്ലാവരിലും എത്തണം, എല്ലാവരും ഭഗവാനെ കുറിച്ച് അറിയണം, ഭഗവത്ധാമത്തിലേക്ക് വരാനുള്ള വഴികളെ കുറിച്ച് അറിയണം എന്ന്. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് അർജുനനെ യോഗമായ മുടി എന്നാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ അന്തരംഗ ശക്തി,
അപ്പൊ ഭഗവാന്റെ പ്ലാനാണ് അർജുനനെ കൊണ്ട് ഇതെല്ലാം ചോദിപ്പിക്കുന്നത്, അല്ലാതെ അർജുനന് പൂർണ്ണമായിട്ട് സംശയം ഉണ്ടായിട്ടല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനും എല്ലാറ്റിന്റെയും ഉറവിടവും അതീന്ദ്രിയയുടെ അതീന്ദ്രിയതയുടെ പരമകോടിയുമാണെന്ന് അർജുനന് വ്യക്തമായി അറിയാമായിരുന്നു. അതാണ് അർജുനൻ അറിയാം എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്നുള്ളതൊക്കെ. ഒരു സാധാരണ മനുഷ്യനെ മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്, എന്നാൽ നമ്മൾക്ക് അങ്ങനെ മനസ്സിലാക്കാൻ കഷ്ടമാണ്. അപ്പൊ ഈ പ്രശ്ന നിവർത്തിക്കായി അതിനെക്കുറിച്ച് ആധികാരികമായി കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിച്ചത്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, എനിക്ക് വിശ്വാസമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവരും അത് വിശ്വസിച്ചൊന്നും വരില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ സാധാരണ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർക്ക് പൂർണ്ണ വിശ്വാസം വരാൻ വേണ്ടിയിട്ട് ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുകയാണ് എന്തെന്ന്, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാനിൽ നിന്ന് ആണ് എല്ലാവരും എല്ലാ സൃഷ്ടികളും വന്നിട്ടുള്ളത്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. ഇതൊക്കെ ഭഗവാനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നത് എന്നാണ് പറയുന്നത്. കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായി മാത്രം കരുതുന്നവരാണല്ലോ നിരീശ്വരവാദികൾ. അവരും അദ്ദേഹത്തിന്റെ അമാനുഷത്വം അംഗീകരിക്കും. കൃഷ്ണനെ ത്രിഗുണങ്ങൾക്ക് അധീനനായ വെറും ഒരു മനുഷ്യനായി കരുതുന്ന നിരീശ്വരരുടെ നിലപാടിനെ എതിർക്കാനുള്ള ഒരു ഉപായമാണ് ഭഗവത് ഭക്തനായ അർജുനന്റെ ഈ ചോദ്യം. അപ്പൊ ഭഗവത് ഭക്തനായുള്ള അർജുനന്റെ ഈ ചോദ്യം എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ ആരാണ് ഭഗവാൻ എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഭഗവാൻ വെറും ഒരു മനുഷ്യനല്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമാവണം. അപ്പൊ ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് എന്തെന്ന് അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നത് എന്നാണ് പറയുന്നത്. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വിദീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദത പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കതിന് സാധ്യമല്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ. അപ്പൊ ഭഗവാൻ പറയുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കണം, പലരും നമ്മൾ വിചാരിക്കാറുണ്ടല്ലേ, എങ്ങനെയാണ് നമ്മൾക്കൊരു പുനർജന്മം ഉണ്ടെന്ന് പലരും പറയുന്നുണ്ട്, അത് എങ്ങനെ വിശ്വസിക്കാം? നമ്മൾ ചോദിക്കാറുണ്ട്, എന്താ അതിനൊരു പ്രൂഫ് ഉള്ളത് എന്നുള്ളത് നമ്മൾ പലരും ചോദിക്കാറുണ്ട്. ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പോ എങ്ങനെയാണ് നമ്മൾക്കത് അറിയുന്നത്? അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താണ്? നോക്കൂ, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കടന്നു പോയിരിക്കുന്നു. അപ്പൊ നമ്മൾക്ക് പുനർജന്മം ഇല്ലാണ്ട് എണ്ണമറ്റ ജന്മങ്ങൾ കടന്നു പോകാൻ പറ്റുമോ? ഇല്ല അല്ലെ? അപ്പൊ ഭഗവാൻ പുനർജന്മത്തിൽ വിശ്വാസം ഇല്ല എന്ന് പറയുന്ന ആൾക്കാരോട് ഈ ശ്ലോകം പറഞ്ഞു കൊടുക്കണം നമ്മള്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞേക്കണം, കണ്ടോ, എനിക്കതെല്ലാം ഓർമ്മിക്കാം. പക്ഷെ എന്താണ് ഭഗവാനും അർജുനനും തമ്മിലുള്ള വ്യത്യാസം? ഭഗവാനെല്ലാം ഓർമ്മിക്കാൻ കഴിയും, ഭഗവാന്റെ അതീന്ദ്രിയ ശരീരമാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ വാക്കുകളും ഒന്നും തമ്മിൽ വ്യത്യാസമില്ല. എന്നാൽ അർജുനന്റേതോ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരമാണ്. അപ്പൊ അർജുനന്റെ ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മം എടുക്കുമ്പോൾ അർജുനൻ പഴയതെല്ലാം മറന്നുപോയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അർജുനോട് എന്താ പറയുന്നത്? വിവസ്വാന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്ന സമയത്തും അർജുനൻ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അർജുനനുണ്ട്, അർജുനനോടാണ് ഉപദേശിക്കുന്നത് ഇപ്പോ അല്ലെ. പക്ഷെ അർജുനന് അതൊന്നും ഓർമ്മയില്ല. കാരണം എന്താണ്? നമ്മളുടെ ഭൗതിക ശരീരം നശിക്കുന്നതോടുകൂടി നമ്മളുടെ പൂർവ്വ ജന്മസ്മരണ നമ്മളിൽ നിന്ന് വിട്ടുപോകും, നമ്മൾ മറന്നു പോകും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ജീവിക്കാനും പറ്റില്ല. അത് ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. കാരണം എന്താണ്? നമ്മൾ ചെയ്ത തെറ്റുകൾ മുഴുവൻ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ തന്നെ ഈ ജന്മത്തിൽ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ചെറിയ തെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഏതോ അറിയാതെ തെറ്റ് പറ്റിയിട്ടുണ്ടാവാം, അതിനെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ആലോചിക്കാനായിട്ട് ഇഷ്ടപ്പെടാറുണ്ടോ? പറയൂ. എപ്പോഴെങ്കിലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാല് അല്ലെങ്കിൽ ഒന്നും വേണ്ട, മറ്റുള്ളവര് നമ്മളെ കളിയാക്കിയ ഒരു സംഭവം ഓർക്കാനായിട്ട് നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. എന്നാൽ നമ്മളെ എല്ലാവരും നിങ്ങൾ വലിയ ആളാണെന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർത്തെടുക്കും. അന്ന് അത്ര നന്നായിണ്ടായിരുന്നു, എത്ര പേരാണ് എന്നെ പ്രശംസിച്ചത് എന്നുള്ളത് അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പാപങ്ങളെല്ലാം നമ്മൾ ഓർത്ത് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് ജീവിക്കാൻ പറ്റില്ല. എപ്പോഴും അതിലും മുഴുകിയിട്ടാണ് ഇരിക്കുക. നമ്മൾക്ക് എപ്പോഴും ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, മറ്റുള്ളവരെ മുഖത്ത് നോക്കാനുള്ള കഷ്ടം, ഇതൊക്കെയാണ് നമ്മളൊക്കെ അനുഭവപ്പെടുക. അതുകൊണ്ട് ഭഗവാൻ തന്നിട്ടുള്ള അനുഗ്രഹമാണ് ശരിക്കും ഈ മറവി എന്ന് പറയണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ എല്ലാം ഓർമ്മിക്കാൻ കഴിയും. എന്നാൽ ഭൗതിക ശരീരമുള്ള അർജുനന് അത് സാധ്യമല്ല. അജോ ഭീസൻ അവ്യയാത്മാ ഭൂതാനാമീശ്വരോ ഭീസൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ.
എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? ഭഗവാൻ അജനാണ്. അജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ജനിക്കാത്തവൻ. അതാണ് അജോബീസൻ പറഞ്ഞില്ലേ. അതുപോലെ എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല, അവ്യയനാണ്. എപ്പോഴും ഭഗവാൻ അതുപോലെ തന്നെയുണ്ട്. ആ ശരീരം ഒരിക്കലും മാറില്ല. ഭഗവാന്റെ ശരീരം പ്രായം എപ്പോഴും നമ്മൾക്ക് എത്രയായിട്ടാ തോന്നുന്നത്? സാധാരണ ഒരു 20 വയസ്സിന് താഴെ അല്ലെ, ഒരു 18ഓ 19ഓ വയസ്സുള്ള ഒരു കുട്ടിയുടെ രൂപത്തിലാണ്, ആ രൂപത്തിലാണ് എപ്പോഴും ഭഗവാൻ ഉണ്ടാവുക. അപ്പൊ ഈ മഹാഭാരത യുദ്ധം നടക്കുമ്പോ, കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോ ശരിക്കും ഭഗവാന്റെ വയസ്സ് എന്ന് പറയുന്നത് ഒരു 120 വയസ്സിന്റെ അടുത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഭഗവാൻ എത്ര വയസ്സ് നമ്മൾക്ക് തോന്നിക്കാറുണ്ടോ? ഭഗവാനെ ഒരു നരച്ചമുടിയൊക്കെ ആയിട്ട് നമുക്ക് സങ്കല്പിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല അല്ലെ. അപ്പൊ അതാണ് ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിന് ഒരിക്കലും നാശമില്ല. ഇനി ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ്. എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചതാരാണ്? ഭഗവാനാണ്. അപ്പൊ എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ, ഇതും ശ്രദ്ധിക്കേണ്ട ഒരു സെന്റൻസ് ആണ് കേട്ടോ. ഭഗവാൻ എങ്ങനെയാണ് അവതരിക്കണത്? ഭഗവാന്റെ ആദിമമായ രൂപം, അതായത് ഭഗവാന്റെ ആ ശരീരത്തിന് മാറ്റമില്ലാത്തത് കൊണ്ട് അതേ ശരീരം വെച്ചുകൊണ്ടാണ് എല്ലാ അവതാരങ്ങളായിട്ടും ഭഗവാൻ വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഭഗവാനെ കാണുമ്പോൾ, കൃഷ്ണനായിട്ട് വരുമ്പോ അല്ലെങ്കിൽ ശ്രീരാമദേവനായിട്ട് വരുമ്പോ നമ്മൾക്ക് തോന്നും എന്താണ്? മനുഷ്യരൂപമാണ്, ഇവര് മനുഷ്യന്മാരാണെന്ന്. അല്ല, അത് നമ്മുടെ തെറ്റിദ്ധാരണയാണ്. വെറും ഒരു മനുഷ്യനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത്രയും അതീന്ദ്രിയ ലീലകൾ കാണിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. ഇങ്ങനെ ഒരു ബ്രഹ്മവിമോഹന ലീലയില് ഇത്രയും ഗോപകുട്ടികളായിട്ട്, അത്രയും പശുക്കളായിട്ട് മാറാനായിട്ട് സാധിക്കൂ? ഇല്ല. അപ്പൊ ആ അതീന്ദ്രിയ ശരീരത്തിൽ തന്നെയാണ് ഭഗവാൻ വരുന്നത് എന്നുള്ളതിന്റെ പ്രൂഫാണ് അത്. അല്ലെങ്കിൽ ആ ഗോവർദ്ധന പർവ്വതം ഇങ്ങനെ ഉയർത്തി നിർത്താനായിട്ട് സാധിക്കൂ? ഇല്ല അല്ലെ. അപ്പൊ അതാണ് ഭഗവാൻ പറയുന്നത്, ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അനേകം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് താൻ ചെയ്ത കർമ്മങ്ങൾ കൃഷ്ണൻ ഓർക്കുന്നുണ്ട്. കൃഷ്ണനും അർജുനനും സ്വഭാവേന ശാശ്വതരാണെങ്കിലും അർജുനന് പൂർവ്വജന്മങ്ങൾ ഓർക്കാൻ സാധിക്കുന്നില്ല. ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിന് മുൻ ജന്മസ്മരണകൾ നഷ്ടപ്പെടുന്നു. രാമനായും നരസിംഹമായും മറ്റു പല അവതാരമൂർത്തികളായും അംശാവതാരങ്ങൾ ഉണ്ട് അല്ലെ ഭഗവാന്റെ. അതെല്ലാം ഭഗവാന്റെ അതീന്ദ്രിയ ശരീരമായിട്ടാണ് വരുന്നത്. ഭഗവാന്റെ സന്തത സഹചാരികളാണ് അർജുനനെ പോലെയുള്ള ഭക്തന്മാർ. ഭഗവാന്റെ അവതാര കാലത്ത് പല രൂപങ്ങളിലും ഭഗവത് സേവനം നിർവഹിക്കാനായി ഇങ്ങനെ ഉള്ളവരും ഭൂമിയിൽ പിറക്കാറുണ്ട്. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, അർജുനൻ എന്ന് പറയുന്നത് നമ്മുടെ പോലെയുള്ള സാധാരണ മനുഷ്യനല്ല, ഭഗവാന്റെ പാർഷദനാണ്. പാർഷദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പാർഷദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാൻ ജനിക്കുമ്പോ ഭഗവാന്റെ ആ ധാമത്തിലുള്ള ആൾക്കാരെല്ലാം പല രൂപത്തില് ആ അവതാരത്തിന്റെ ഉദ്ദേശത്തിനനുസരിച്ച് ഭഗവാന്റെ കൂടെ വരും. ഇപ്പൊ നാരായണനായിട്ട് ഭഗവാൻ വന്നപ്പോ നരനായിട്ട് ഉണ്ടായിരുന്നത് അർജുനനാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അർജുനനെ ഇപ്പൊ എന്താണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് വരുന്ന സമയത്ത് രാമാനന്ദ റായ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളായി ഉണ്ട്, അവരായിട്ടാണ് അർജുനനെ പറയുക കേട്ടോ. അങ്ങനെ ഓരോ അവതാര കാലത്തും എന്താണ് അർജുനന്റെ പേര് വേറെയായിരിക്കും, പക്ഷെ അർജുനനായിരിക്കും വരുന്നത്. അതാണ് പാർഷദർ എന്ന് പറയുന്നത്. അനേകായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഭഗവാൻ വിഭസ്വാൻ എന്ന സൂര്യദേവനെ ഗീതോപദേശം ചെയ്യുമ്പോഴും അർജുനൻ മറ്റൊരു രൂപത്തില് ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്നിട്ടുണ്ട് എന്നുള്ളതാണ് ശ്ലോകത്തിൽ പറയുന്നത്. ബ്രഹ്മസംഹിത ഭഗവാനെ അച്യുതൻ എന്ന് വിളിക്കുന്നു. അതായത് ഒരിക്കലും തെറ്റുപറ്റാത്തവൻ, ഭൗതിക സംഘത്തിലും സ്വയം വിസ്മരിക്കാത്തവൻ എന്ന അർത്ഥം. അതായത് ഒരിക്കലും തെറ്റുപറ്റാത്തവൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇപ്പൊ അവതാരങ്ങൾ എടുത്ത് ഭഗവാൻ വരുന്നുണ്ട് അല്ലെ. കൃഷ്ണ അവതാരമായി, ശ്രീരാമാവതാരമായി, വാമനാവതാരമായി, പല നരസിംഹാവതാരം എടുത്തു. അങ്ങനെ ഓരോ അവതാരത്തിൽ വരുമ്പോഴും ഭഗവാൻ അല്ലാതാകുന്നില്ല എന്നുള്ളതാണ്. ഭഗവാന്റെ ഏത് ഗുണങ്ങളും മാറ്റം വരുന്നില്ല എന്നുള്ളതാണ്. ആണ് ഒരിക്കലും അതാണ് ഭൗതിക രൂപത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാലും ഭഗവാൻ അതീന്ദ്രിയനാണ്. പക്ഷെ നമ്മുടെ ഭൗതിക ശരീരത്തിൽ 4 കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട് അല്ലെ. എന്താണ്? നമ്മളുടെ ഇന്ദ്രിയങ്ങൾ പൂർണ്ണമല്ല, പിന്നെന്താണ്? നമ്മൾക്കൊരു ഇല്യൂഷൻ എന്നുള്ള സ്റ്റേറ്റിലാണ് നമ്മൾ ഉണ്ടാവുക. അത് തെറ്റോ ശരിയോ കറക്റ്റായിട്ട് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കില്ല. പിന്നെന്താണ് പറഞ്ഞത്? നമ്മൾക്കും തെറ്റുപറ്റാം, മറ്റുള്ളവരെ ചതിക്കാനുള്ള ഒരു ടെൻഡൻസി നമ്മൾക്ക് ഉണ്ടാവും. ഈ 4 ദോഷങ്ങൾ കലിയുഗത്തിലുള്ള ഓരോ ആൾക്കാർക്കും നമ്മൾ പറയുന്നുണ്ട്, മനുഷ്യർക്കും. അപ്പൊ ഇവിടെ പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ആ തെറ്റുകൾ ഭഗവാനും പറ്റണം അല്ലെ. അതുകൊണ്ട് ഭഗവാൻ അതീന്ദ്രിയനാണ്, അച്യുതനാണ്. ഭഗവാൻ തന്റെ സച്ചിദാനന്ദ രൂപം ഒരിക്കലും മാറ്റാത്തത് കൊണ്ട് അദ്ദേഹം എല്ലാം സ്വീകരിക്കുന്നു. അദ്വൈതമൂർത്തിയായ അവിടേക്ക് ആത്മാവും ശരീരവും ഒന്ന് തന്നെ. അദ്ദേഹവുമായി ബന്ധപ്പെട്ടതെല്ലാം ആധ്യാത്മികമാണ്. അതുകൊണ്ട് എല്ലാ ജന്മങ്ങളെ കുറിച്ചും ഓർക്കാനായിട്ട്, എല്ലാ അവതാര സമയത്തുള്ള കാര്യങ്ങൾ ഓർക്കാനായിട്ട് ഭഗവാന് സാധിക്കും.
കാഴ്ചയിൽ സാധാരണ മനുഷ്യനെ പോലെ ഇരുന്നാലും കഴിഞ്ഞുപോയ അസംഖ്യം ജന്മങ്ങളിലെ സംഭവങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മിക്കാൻ കഴിയും. മറിച്ച് സാധാരണ മനുഷ്യന് മണിക്കൂറുകൾക്ക് മുമ്പ് താൻ ചെയ്തതെന്ത് എന്ന് ഓർമ്മിക്കാൻ പോലും കഴിയുകയില്ല എന്ന് നമ്മൾക്ക് അറിയണ കാര്യമാണ് അല്ലെ. സ്വന്തം രൂപത്തിൽ താൻ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പ്രസ്താവിക്കുന്നു. സാധാരണ ജീവാത്മാക്കളെ പോലെ ഭഗവാൻ ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് മാറുന്നില്ല. ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഈ ജന്മത്തിലുള്ള ശരീരമാവില്ല അടുത്ത ജന്മത്തിൽ. ഭൗതിക ലോകത്തിൽ ജീവന് സ്ഥിരമായ ശരീരമില്ല. അതാണ് നമ്മൾ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാർക്ക്, ബദ്ധാത്മാക്കൾക്ക്, നമ്മളെയൊക്കെ ബദ്ധാത്മാക്കൾ എന്നാണ് പറയുക. കാരണം 3 ഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു നമ്മൾ, സത്വം രജോ തമോ. അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരിക്കലും ഒരു ശരീരത്തിൽ സ്ഥിരമായിട്ട് നിൽക്കാനായിട്ട് സാധിക്കില്ല. ഭൗതിക ലോകത്തിൽ ശാശ്വതവും ആദിമവുമായ തന്റെ രൂപത്തിൽ ദ്വിഭുജങ്ങളോടെയും ഓടക്കുഴലും ഏന്തിയും കൊണ്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. പ്രാപഞ്ചിക മാലിന്യങ്ങൾ ഏശാത്ത അദ്ദേഹത്തിന്റെ അനശ്വര ശരീരമാണത്. അതേ അതീന്ദ്രിയ ആകാരത്തോടെയാണ് ആവിർഭവിക്കുന്നതെങ്കിലും സർവ്വലോകാധിപതിയാണെങ്കിലും അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെ പോലെ പിറന്നതായി തോന്നിക്കുന്നു. അപ്പൊ ഈ അതീന്ദ്രിയ ശരീരം കൊണ്ടാണ് ഭഗവാൻ ജനിച്ചത് എന്നുണ്ടെങ്കിലും നമ്മുടെ കണ്ണുകൾ പൂർണ്ണമല്ല എന്ന് പറഞ്ഞു അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ആ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യനായിട്ട് നമുക്ക് തോന്നുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. സൂര്യൻ സ്വസ്ഥാനത്ത് തന്നെയാണ്. എപ്പോഴും വികലങ്ങളായ നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ പോരായ്മകൾ കൊണ്ടാണ് ആകാശത്ത് ഉദിച്ചതായും പിന്നെ മറഞ്ഞതായും തോന്നുന്നത്. അതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പൂർണ്ണമല്ല. അജനാണെങ്കിലും ഭഗവാൻ അസംഖ്യം രൂപങ്ങൾ കൈക്കൊള്ളുന്നത് പോലെ തോന്നിക്കുന്നു എന്ന് വേദങ്ങൾ സ്ഥിരീകരിക്കുന്നു. അദ്ദേഹം പിറവി എടുക്കുന്നു എന്ന് തോന്നിക്കുമ്പോഴും തന്റെ യഥാർത്ഥ സ്വരൂപത്തിന് മാറ്റം വരുന്നില്ല. വേദങ്ങളെ തുടർന്ന് മറ്റു വിശിഷ്ട ഗ്രന്ഥങ്ങളും ഊന്നി പറയുന്നുണ്ട്. അതാണ് ഏത് ജന്മത്തിലാണെങ്കിലും ഭഗവാന്റെ മാറ്റങ്ങളില്ല. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോൾ ഇവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മ തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. ഇവിടെ എന്താ പറയുന്നത്? യഥാർത്ഥ ധർമ്മത്തിന് ഹാനി തട്ടുകയോ അധർമ്മത്തിൽ പ്രാബല്യം കൂടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം സ്വ അഭിഷ്ടപ്രകാരം ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. എപ്പോഴാണോ അധർമ്മം തഴച്ചു വളരുന്നത്, അസുര സ്വഭാവമുള്ള ആൾക്കാര് കൂടുന്നത്, ആ സമയത്ത് ഭഗവാൻ അവതരിക്കുന്നു. വേദോക്ത ആചാരങ്ങൾ ശരിക്ക് അനുഷ്ഠിക്കാതെ വരുമ്പോൾ മനുഷ്യർ അധർമ്മികളാകും. അപ്പൊ എപ്പോഴാണ് മനുഷ്യരെ അധർമ്മികളാകുന്നത്? വേദങ്ങളാണ് നമ്മളുടെ ശരിക്കും നമ്മളൊക്കെ അറിയേണ്ട കാര്യങ്ങൾ. കാരണം എന്താണ്? അത് ഭഗവാനിലേക്ക് എങ്ങനെ എത്തണം, നമ്മുടെ പ്രവർത്തികൾ എന്തായിരിക്കണം എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുകയാണ് ഈ വേദങ്ങള്. അപ്പൊ ആ വേദങ്ങളില് നിഷിദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, വികർമ്മങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ കഴിഞ്ഞ അധ്യായത്തില്. അപ്പൊ വികർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് മനുഷ്യന്മാര് അധർമ്മികളാകുന്നത്. അപ്പൊ അത്തരം കർമ്മങ്ങൾ എന്ന് പറയുന്നത് അവർക്കും ദോഷകരാണ്, മറ്റുള്ളവർക്കും ദോഷകരമായിരിക്കും. അതാണ് പറയുന്നത്. ഇനി വേദങ്ങൾ ബ്രഹ്മാവിന് ഹൃദയത്തിൽ ഭഗവാൻ ഉപദേശിച്ചവയാണ്. അതുകൊണ്ട് ധർമ്മപ്രമാണങ്ങൾ ഭഗവതാജ്ഞകളാണെന്ന് വരുന്നു. അപ്പൊ ഈ വേദം ആർക്കാണ് ഉപദേശിച്ചത്? ഭഗവാൻ ബ്രഹ്മാവിനാണ് ഏറ്റവും ആദ്യം ഉപദേശിച്ചത് അല്ലെ. അപ്പൊ മൃഗബലി ചെയ്യാമെന്ന വേദവിധിയുണ്ട്. എന്നാൽ അസുര സ്വഭാവമുള്ളവർ വേദാനുസൃതങ്ങളായ നിബന്ധനകൾ അനുസരിക്കാതെയും ഇത് ചെയ്യാൻ തുടങ്ങി. ഈ അസംബന്ധം നിരോധിക്കുവാനും വൈദികമായ അഹിംസാധർമ്മം നിലനിർത്താനുമായി ശ്രീ ബുദ്ധൻ അവതരിച്ചു. അപ്പൊ എന്താണ്? ഇപ്പൊ ബുദ്ധനെ നമ്മൾ അവതാരമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ എന്താ ബുദ്ധന്റെ പ്രത്യേകത? ബുദ്ധൻ ഒരിക്കലും ദൈവം ഉണ്ട് എന്ന് പറയുന്നില്ല, ദൈവം ഇല്ല എന്നാ പറയുന്നത്. പക്ഷെ അഹിംസയാണ് നമ്മളുടെ ജീവിത മാർഗമായി എടുക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അത്തരം ഒരു കാര്യം ചെയ്തത് എന്നുണ്ടെങ്കിൽ, ബുദ്ധന്റെ ജനന സമയത്ത് ഈ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും മാംസം അതീവതായിട്ട് ഭക്ഷിക്കുന്ന ആൾക്കാരായിട്ട് മാറി കഴിഞ്ഞിട്ടുണ്ടായി. അപ്പൊ അവര് അതിൽ നിന്ന് പിന്തിരിച്ചു കൊണ്ടുവരണം. അപ്പൊ അവർക്ക് ദൈവവിശ്വാസം ഇല്ല, അങ്ങനത്തെ ഫുൾ ഭൗതിക ഇതിൽ മുഴുകിയ ആൾക്കാരല്ലേ. അപ്പൊ അവരോട് ദൈവം ഉണ്ട് എന്ന് പറഞ്ഞാല് അവര് പെട്ടെന്ന് വിശ്വസിക്കില്ല. അപ്പൊ എന്താണ് ബുദ്ധൻ അവരെ ഉപദേശിച്ചത്? അഹിംസാമാർഗം ഉപദേശിച്ചു. കാരണം നിങ്ങൾ തമ്മിൽ തല്ലുകൂടാതിരിക്കാനായിട്ട് സമാധാനത്തോടെയും സന്തോഷത്തോടെയും കൂടി ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അഹിംസ. മറ്റുള്ള ഏത് ജീവികളെയും കൊല്ലാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. എന്താണ്? ഈ കവൾ അടിച്ചാൽ അടി കിട്ടിയാൽ മറ്റേ കവളും കാണിച്ചു കൊടുക്കണം എന്ന് പറയില്ലേ. അപ്പൊ ഗാന്ധിജി പറഞ്ഞതായിട്ട് നമ്മൾ പറയും അല്ലെ. അപ്പോ ആ ഒരു ഇത് ജനങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ബുദ്ധൻ അന്ന് എന്ത് പറഞ്ഞത്? ഭഗവാൻ ഇല്ല, പക്ഷെ നമ്മൾ എങ്ങനെ ജീവിക്കണം? അഹിംസാ മാർഗത്തിൽ ജീവിക്കണം. ഭഗവാന്റെ അവതാരം തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് നേരിട്ട് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും ഭഗവാനെ വിശ്വസിക്കണം, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരാൾ പോലും അത് ചെയ്യാൻ റെഡി ആയിട്ടുണ്ടായിരുന്നുണ്ടാവില്ല. അപ്പൊ അതിന് പകരം ബുദ്ധൻ എന്ത് പറഞ്ഞു? നിങ്ങളുടെ ഈ ഉത്കണ്ഠയ്ക്കും ഭയത്തിനും ഒക്കെ കാരണം എന്താണ്? മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതാണ്. അത് നിർത്തും. അപ്പൊ നിങ്ങളുടെ മനസ്സ് ശാന്തമാവും എന്നുള്ളതാണ് പറഞ്ഞു കൊടുത്തത്.
ജനങ്ങളെ ഈശ്വരാവബോധത്തിലേക്കും ധാർമ്മിക പ്രമാണങ്ങൾ അനുസരിക്കുന്നതിലേക്കും നയിക്കാൻ ചിലപ്പോൾ ഭഗവാൻ സ്വയം അവതരിക്കുന്നു. തന്റെ വിശ്വാസിനായ പ്രതിനിധിയെ ചിലപ്പോൾ നയിക്കുന്നത്, ചിലപ്പോൾ യഥാർത്ഥ രൂപം മറച്ചു വെച്ചുകൊണ്ടും അവതരിക്കുന്നു. അർജുനനും അതുപോലെയുള്ള ആത്മോത്കർഷം നേടിയതാണ്. ഹരേ കൃഷ്ണ. പൈസ കൊടുക്കാത്തതുകൊണ്ട് എല്ലാവർക്കും ദേഷ്യമല്ലേ. ഇനിയിപ്പോ ഇവള് പോയി. ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ആർക്കും കേൾക്കില്ല. തന്റെ വിശ്വാസനായ പ്രതിനിധിയെ ആയിരിക്കും ചിലപ്പോൾ അയക്കുന്നത്, ചിലപ്പോൾ അദ്ദേഹം യഥാർത്ഥ രൂപം മറച്ചു വെച്ചുകൊണ്ടും അവതരിക്കുന്നു. അർജുനനും അതുപോലെയുള്ള ആത്മോത്കർഷം നേടിയവർക്കുമാണ് ഭഗവത്ഗീത തത്വങ്ങൾ ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്. അവതാരങ്ങളുടെ ഉദ്ദേശം എന്താണ്? എല്ലാവരിലും കൃഷ്ണാബോധം എത്തിക്കണം എന്നുള്ളതാണ്. അപ്പൊ പടിപടിയായിട്ടാണ് കൊണ്ടുവന്നത്. ഇനി ബുദ്ധന് ശേഷം ആരാണ്? ശങ്കരാചാര്യരാണ് വന്നത്. അപ്പൊ ശങ്കരാചാര്യർ എന്ത് പറഞ്ഞു? ഒരു ശക്തിയുണ്ട് നമ്മൾക്ക് മേലെ, അത് അതിനെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ആ ശക്തിയിൽ അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ആ ശക്തിയിലേക്ക് നിങ്ങൾ ലയിക്കും എന്നാണ് പറഞ്ഞു കൊടുത്തത്. ഒരു വ്യക്തി രൂപത്തിലുള്ള ഒരു ഇതാണ് ഭഗവാൻ എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ലെവലിലല്ല അവരുണ്ടായിരുന്നത്. അപ്പൊ പടിപടിയായിട്ട് സ്റ്റെപ്പായിട്ട് കൊണ്ടുവന്നിട്ടാണ് അവസാനം ആരാണ്? രാമാനുജർ എന്ത് കൊണ്ടുവന്നു? വൈഷ്ണവ ഫിലോസഫി കൊണ്ടുവന്നു. എന്താണ്? വിശേഷ അദ്വൈതം നല്ല ഒരിത് കൊണ്ടുവന്നു. എന്താണ്? ഭഗവാനിലേക്ക് നമ്മൾ എത്തുന്നു, പക്ഷെ നമ്മൾ എന്താണ്? നമ്മളുടെ വ്യക്തിഗത രൂപത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള മാതിരി. അതാണ് അത് പടിപടിയായി മേലേക്ക് കൊണ്ടുവന്നിട്ടാണ് പൂർണ്ണമായും ഇപ്പൊ എന്താ നമ്മളോട് പഠിപ്പിക്കുന്നത്? ഭഗവാൻ ആ ഓടക്കുഴലിൽ ഓതുന്ന ഭഗവാന്റെ രൂപമാണ് ശാശ്വതമായിട്ടുള്ളത് എന്നുള്ളതാണ്. വ്യക്തിരൂപമാണ് ശാശ്വതമായിട്ടുള്ളത് എന്നുള്ളതാണ്. പ്രത്യക്ഷത്തിൽ ധാർമ്മികൻ അല്ലെങ്കിൽ കൂടി പരിപൂർണമായി കൃഷ്ണാബോധം നേടിയിരുന്നാൽ അയാളെ സാധു എന്ന് പറയാം. ദുഷ്കൃതം എന്ന പദം കൃഷ്ണാബോധത്തെ കുറിക്കാനാണ് എന്താ വരുന്നത്? അവഗണിക്കുന്നവർക്ക് യോജിച്ചതാണ്. ദുഷ്കൃതം എന്ന് പറയുന്നതാണ് കൃഷ്ണാബോധം ഇല്ലാത്ത ആൾക്കാർക്കാണ് പറയുന്നത്. എത്ര വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ ദുഷ്കൃതി എന്നാണ് പറയുക. പഠിപ്പോ സംസ്കാരമോ ഇല്ലെന്നിരിക്കലും 100% കൃഷ്ണാബോധം സിദ്ധിച്ച മനുഷ്യൻ സാധു അത്രേ. ഇപ്പൊ നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലെ, ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ഒരു ഇതില്, അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ രാമാനുജരെ വെച്ചിട്ടും ഇത് പറയാറുണ്ട്. ഒരു ബ്രാഹ്മണൻ എന്താണ് തല തിരിച്ചു വെച്ചിട്ട് ഭഗവത്ഗീത പഠിച്ചിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവരെ കൂടെയുള്ള മറ്റു ശിഷ്യന്മാരൊക്കെ രാമാനുജരെ എന്ത് പറയും? കളിയാക്കും. കണ്ടില്ലേ, ഭഗവത്ഗീത ബുക്ക് വായിക്കാനും കൂടി അറിയില്ല, തിരിച്ചു വെച്ചിട്ട് വായിക്കുകയാണ്, എന്തോ വലിയ കാര്യം സാധിച്ച പോലെയാണ്, എന്നിട്ട് ഇരുന്ന് കരയുകയാണ് ചെയ്യുന്നത്. എന്തിനാ കരയണെന്ന് അറിയില്ല എന്നവർ കളിയാക്കും. ഇപ്പൊ രാമാനുജര് വന്നിട്ട് ചോദിക്കും, എന്താണ് ശരിക്കുള്ള സംഭവം? എന്തിനാണ് കരയുന്നത്? നീ തിരിച്ചാണ് ഭഗവത്ഗീത ബുക്ക് വെച്ചിട്ടുള്ളത്. അപ്പൊ അവര് പറയാണ്, എനിക്ക് ഭഗവത്ഗീത വായിക്കാൻ അറിയില്ല, എനിക്ക് എഴുത്തും വായനയും അറിയില്ല, പക്ഷെ ഗുരു പറഞ്ഞില്ലേ ഭഗവത്ഗീത പഠിക്കണം എന്നുള്ളത്, അതുകൊണ്ട് ഞാൻ ഭഗവത്ഗീത ബുക്ക് വായിക്കാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി തുറക്കുമ്പോഴാണ് എനിക്ക് ഇതിന്റെ പുറംചട്ട കാണില്ലേ, അർജുനനെ തേരാളിയായിട്ട് ഭഗവാൻ നിൽക്കുന്നത്, അത് കാണുമ്പോ എനിക്ക് സഹിക്കണില്ല. കാരണം ഇത്രയും സർവപ്രപഞ്ചങ്ങളെയും നിയന്ത്രിക്കുന്ന ആ ഭഗവാൻ, സൃഷ്ടിച്ച ആ ഭഗവാൻ കേവലം ഒരു മനുഷ്യനായ അർജുനന്റെ ഒരു തേരാളിയായിട്ട് ഇരിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ഭഗവാന്റെ കാരുണ്യം എത്രയാണ്? ആ ഭഗവാനെ പോലെ കാരുണ്യം വേറെ ആർക്കെങ്കിലും ഉണ്ടോ? അതോർത്ത് എന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു കവിയാണ്, എന്തൊരു കാരുണ്യവാനാണ് ഭഗവാൻ എന്നുള്ളത്. അപ്പൊ രാമാനുജർ പറയുകയാണ് മറ്റുള്ള ശിഷ്യരോട്, നിങ്ങൾക്കല്ല ഭഗവത്ഗീതയുടെ അർത്ഥം മനസ്സിലായിട്ടുള്ളത്, ഈ ബ്രാഹ്മണനാണ്. ഇനി അയാൾക്ക് വേറെ ഭഗവത്ഗീത ഒന്നും കൊണ്ടുവന്ന് പഠിക്കേണ്ട ആവശ്യമില്ല, കാരണം അതിന്റെ സാരം അവർക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. പഠിപ്പോ സംസ്കാരം ഒന്നും വേണ്ട, ഭക്തിയാണ് വേണ്ടത്. രാവണനെയും കംസനെയും എന്ന പോലെ അവരെ സംഹരിക്കാൻ ഭഗവാന് സ്വയം ആവിർഭവിക്കണമെന്നില്ല. അസുരന്മാരിൽ നിന്ന് എപ്പോഴും ഉപദ്രവം ഏൽക്കുന്ന തന്റെ ശുദ്ധഭക്തന്മാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് വിശേഷിച്ചും ഭഗവാൻ അവതരിക്കുന്നത്. കൃഷ്ണൻ ജനിക്കുമെന്ന് കംസൻ അറിഞ്ഞതാണ് കാരണം. കംസനെ കൊല്ലുന്നതിനേക്കാൾ ദേവകിയെ മോചിപ്പിക്കാനാണ് കൃഷ്ണൻ അവതരിച്ചത്. അതാണ് ശരിക്കും പറയുന്നുണ്ടല്ലേ, എന്താണ്, ധർമ്മമല്ലാതെ അധർമ്മം തഴച്ചു വളരുമ്പോ ഭഗവാൻ വരും. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തന്മാരെ രക്ഷിക്കാനായിട്ട്, ഭക്തന്മാരെ സന്തോഷിപ്പിക്കാനായിട്ട്. അപ്പൊ കൃഷ്ണാവതാരത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കംസനെ വധിക്കുക മാത്രമല്ല, ആ ഗോപികമാർക്ക് സന്തോഷം കൊടുത്തു, ഗോപകുമാരന്മാർക്ക് സന്തോഷം കൊടുത്തു അല്ലെ, അത്രയും. അപ്പൊ എത്ര പേരെയാണ് യശോദാമയ്ക്ക്, നന്ദഗോപർക്ക് എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കിട്ടി, വേണ്ടുവോളം അത് ആ മാധുര്യം ആസ്വദിക്കാനായിട്ട് അവർക്ക് സാധിച്ചു അല്ലെ. അപ്പൊ അവരെ കൂടി ശുദ്ധഭക്തന്മാരെ സന്തോഷിപ്പിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ആര് വരുന്നത്? ഭഗവാൻ വരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇനി ദൈവിക സാമ്രാജ്യത്തിൽ നിന്ന് പ്രപഞ്ചത്തിൽ ആവിർഭവിക്കുന്നതാണ് അവതാരം. അങ്ങനെ ആവിർഭവിക്കുന്ന വ്യക്തിഗതനായ ഈശ്വരന്റെ ആ രൂപത്തെ അവതാരം എന്ന് പറയുന്നു. അവതാരങ്ങൾ പല വിധത്തിലുണ്ട്. പുരുഷാവതാരങ്ങൾ
ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്തിയാവേശ അവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. 6 തരത്തിലുള്ള അവതാരങ്ങളാണ് ഉള്ളത്. ആദ്യത്തെ പുരുഷാവതാരങ്ങൾ. പുരുഷാവതാരങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, ഏതൊക്കെയാണ് പറയൂ. ഭഗവത്ഗീത ഒരു ലെവൽ കഴിഞ്ഞതല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആർക്കെങ്കിലും പറയാൻ സാധിക്കും? ശ്രീരാമൻ, അല്ല, അത് വന്നു കഴിഞ്ഞിട്ട് ദശാവതാരങ്ങൾ നമ്മൾ പറയുന്നതാണ്. ഗുണാവതാരങ്ങളാണ് മാതാജി, അല്ല ലീലാവതാരങ്ങളാണ്. ലീലാവതാരങ്ങളാണ് വരെ. പുരുഷാവതാരങ്ങൾ എന്ന് പറഞ്ഞാല് സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇനി പറയാലോ. വിഷ്ണു ശിവൻ. അല്ല മാതാജി, അത് ഗുണാവതാരങ്ങളാണ്. ക്ഷീരോദകശായി വിഷ്ണു. ആ, ഗർഭോദകസായി വിഷ്ണു. ആദ്യത്തെ കാരണോദകസായി വിഷ്ണു എന്ന പ്രപഞ്ചം വരുന്നു. ആ പ്രപഞ്ചങ്ങളുടെ ഉള്ളിലേക്ക് ആര് വരുന്നു? ഗർഭോദകസായി വിഷ്ണു വന്നിട്ട് അവിടെ വൈവിധ്യങ്ങൾ ഉണ്ടാക്കുന്നു. അതിനുശേഷം എല്ലാവരുടെയും മനസ്സിൽ ആരായിട്ട് വരുന്നു? പരമാത്മാവായിട്ട് ആര് വരുന്നു? ക്ഷീരോദകസായി വിഷ്ണു വരുന്നു. ഈ 3 ഇതാണ് പുരുഷാവതാരങ്ങൾ കേട്ടോ. ഗുണാവതാരങ്ങളാണ് മാതാജി നേരത്തെ പറഞ്ഞത്. ബ്രഹ്മ, വിഷ്ണു, ശിവൻ. കാരണം ബ്രഹ്മാവാണ് സൃഷ്ടി, വിഷ്ണുവാണ് നിലനിർത്തുന്നത്, നശിപ്പിക്കുന്നത് ആരാണ്? അതിന്റെ അധികാരം ആർക്കാണ്? ശിവനാണ് അല്ലെ. അതാണ് ഗുണാവതാരങ്ങള്. ലീലാവതാരങ്ങളാണ് ശ്രീരാമൻ, നരസിംഹം എന്നുള്ളതൊക്കെ പറയുന്നത്. ഏതെങ്കിലും പ്രത്യേക ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കുന്നു, അതാണ്. ഇനി ശക്ത്യാവേശ അവതാരങ്ങൾ എന്ന് പറയുന്നത് ഏതെങ്കിലും എംപവർമെന്റ് എന്നാണ് പറയുക. അതായത് ഏതെങ്കിലും ഒരു ശക്തി കൊടുക്കും. നാരദമുനിക്ക് എന്താ ശക്തിയെ കൊടുത്തത് ഭഗവാൻ? എല്ലാവരിലും ഭക്തി കൊടുക്കുക, എല്ലാവർക്കും ഭക്തി കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ ഉപദേശിക്കാനായിട്ട് എല്ലാ ലോകങ്ങളിലും സഞ്ചരിക്കാനുള്ള ഒരു കഴിവാണ് കൊടുത്തത് അല്ലെ. കപിലമുനിയാണ് സാഖ്യശാസ്ത്രം എന്ന് പറയും. ദേവഹൂതിക്ക് അവരമ്മയ്ക്ക് ഉപദേശിച്ചത്. അപ്പൊ അങ്ങനത്തെ അവതാരങ്ങളാണ് ശക്തിയാവേശ അവതാരങ്ങൾ. ഇനി മന്വന്തര അവതാരങ്ങൾ എന്ന് പറയുന്നത് ഓരോ മന്വന്തരം കഴിയുമ്പോഴും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. അതിനെയാണ് മന്വന്തരം അവതാരങ്ങൾ എന്ന് പറയുന്നത്. ഈ യുഗാവതാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ എന്താണ്, ഓരോ യുഗത്തിന്റെ അവതാരങ്ങളാണ്. ഇപ്പൊ ദ്വാപര യുഗത്തില് കൃഷ്ണൻ വന്നു അല്ലെ, ത്രേതായുഗത്തില് ശ്രീരാമൻ വന്നു. അതിനെയാണ് യുഗാവതാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ലീലാവതാരവും യുഗാവതാരത്തിലും ഒരേ കാര്യങ്ങളുമായി വരും കേട്ടോ, ഒരേ അവതാരങ്ങളായിട്ട് വരും. മാതാജി, മന്വന്തരം അർത്ഥം എന്താണ്? മന്വന്തരം മന്വന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് അതിന്റെ ഡീപ്പായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ കുറച്ച് അത്രയും സമയം നമ്മൾക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല മാതാജി. ഒരു മനുവിന്റെ 14 മനുക്കളാണ്. ഒരു ബ്രഹ്മാവിന്റെ ഒരു ദിവസം ഉണ്ടല്ലോ, ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിലെ 14 മനുക്കളുണ്ട്. ഓക്കെ, ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് എത്ര കോടിയാ? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? 432 കോടി വർഷങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ദിവസത്തിൽ 14 മനുക്കൾ വരും. അതാണ് ഈ മന്വന്തരം. ഒരു മനു കഴിഞ്ഞിട്ട് അടുത്ത മനു വരില്ലേ, അതാണ് മന്വന്തര അവതാരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ എന്താണ് അതെന്ന് പറയുന്നത് ഇപ്പോ നമ്മളുടെ യുഗം മാതിരിയല്ല. മറ്റേത് കലിയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം എന്നുള്ളതല്ലേ യുഗം. മന്വന്തരം എന്ന് പറയുന്നത് അതിനേക്കാൾ കൂടുതൽ ഡ്യൂറേഷൻ ആണ്. മനസ്സിലാവുണ്ടോ പറയണത്? ബ്രഹ്മാവിന്റെ ഒരു ദിവസം, ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് എത്രയാണ്? 432 കോടി. കോടി. അത്രയും കോടി വർഷങ്ങളില് എന്തുണ്ടാവും? 14 മനുക്കൾ ഉണ്ടാവും. ഓക്കെ, ആ 14 മനുക്കൾ, ഇപ്പൊ ഓരോ മനുവിന്റെ കാലത്തിലും ഓരോ അവതാരം ഉണ്ടാവും ഭഗവാന്റെ. അതാണ് മന്വന്തര അവതാരങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, താങ്ക്സ്. അതിൽ കുറെ പേരുകളുണ്ട്. പേരുകൾ നമ്മൾ ഭാഗവതം പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ട് ഇതൊക്കെ വരും. അതിന് കലിയുഗത്തിലെ കൃഷ്ണാവതാരം ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ്. കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം ആരാണ്? ചൈതന്യ മഹാപ്രഭുവാണ്. സങ്കീർത്തന പ്രസ്ഥാനം നമ്മൾക്ക് തന്നത് അല്ലെ, ഹരേകൃഷ്ണ മന്ത്രം തന്നതും ചൈതന്യ മഹാപ്രഭുവാണ്. ഇതും ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ആ ശ്ലോകം ഉണ്ട്. കൃഷ്ണവർണം തുഷാകൃഷ്ണം എന്ന് പറഞ്ഞിട്ട്. മാതാജി, ഈ ചൈതന്യ മഹാപ്രഭുവിനെ പറ്റി ഭാഗവതം നമ്മളെ ഇവിടെയൊക്കെ സപ്താഹം പറ്റില്ല, അതിൽ പറഞ്ഞു കേട്ടിട്ടേ ഇല്ലേ പറയും. ആ സപ്താഹത്തിൽ പറയുന്നുണ്ടാവില്ല മാതാജി, അതിൽ കൃഷ്ണന്റെ ലീലകൾ മാത്രമല്ലേ പറയുള്ളൂ. പക്ഷെ കൃഷ്ണവർണം കൃഷ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു ശ്ലോകം ഉണ്ട് അതില്. അത് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. ഭാഗവതം വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് പിന്നെ പറഞ്ഞു തരാം. ജന്മ കർമാച മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ തെക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായി എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ ഈ ഭഗവാന്റെ ഈ അതീന്ദ്രിയ കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാള് ഒരിക്കലും ഈ ഇവിടേക്ക് വരില്ല. കാരണം അവർക്ക് ഈ ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, അവരുടെ മനസ്സ് പൂർണ്ണമായും ശുദ്ധമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എവിടേക്ക് പോകും? അങ്ങനത്തെ ആൾക്കാര് ഭഗവാന്റെ നാമത്തിലേക്ക് പോകും. അപ്പൊ വീണ്ടും ജനനങ്ങളോ മരണങ്ങളോ അവർക്ക് ഉണ്ടാവില്ല. നിവീത രാഗ ഭയ ക്രോധ മന്മയാമാമുപാശ്രിതാഹ ബഹവോ ജ്ഞാന തപസ പൂതാമദ്ഭാവമാഗതാഹ
രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പോകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞൂലെ, കാമമാണ് ഈ നമ്മുടെ ശത്രു. അത് ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് കാമത്തിനെ തോൽപ്പിക്കണം എന്ന്. അപ്പൊ കാമം കൊണ്ട് വരുന്ന കാര്യങ്ങളാണ് എന്തൊക്കെ? രാഗം, ഭയം, ക്രോധം എന്ന് പറയുന്നത്. കാരണം നമ്മൾക്ക് ഏതെങ്കിലും ആഗ്രഹം സാധിക്കാതെ വരുമ്പോ എന്ത് വരുന്നു? ദേഷ്യം വരുന്നു, അല്ലെ? അതുപോലെ തന്നെ ആ കാര്യം നടന്നില്ലെങ്കിലും എന്നുള്ള പേടി വരുന്നു. ഭയവും ക്രോധമൊക്കെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മൾക്ക് വരുന്നതാണെങ്കിൽ അത് സംഭവിക്കാതിരുന്നാലോ എന്നുള്ളൊരു പേടി. അങ്ങനെയാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഭൗതിക നമ്മൾക്ക് ആഗ്രഹങ്ങളില്ലെങ്കിലോ ഭയം ഉണ്ടാവില്ല, ക്രോധം ഉണ്ടാവില്ല, അല്ലെ? അപ്പൊ ഇതിൽ നിന്നൊക്കെ മോചിതരായിട്ട് ഭഗവാനിൽ തന്നെ മുഴുകി ശരണം പ്രാപിച്ച ആൾക്കാരുടെ എന്താ ഉണ്ടാവുക? അവരുടെ മനസ്സൊക്കെ ശുദ്ധീകൃതമാക്കും ഭഗവാൻ. ദാമീ ബുദ്ധി യോഗന്തം, ഭഗവാൻ തന്നെ അനുഗ്രഹം കൊടുക്കും അതിന്. എന്നിട്ട് എന്താണ്? ഭഗവാനില് പ്രേമബദ്ധരായി തീരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ജീവാത്മാവിന് ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള ഈ മോചനം എളുപ്പത്തിൽ കിട്ടാവുന്നതല്ല. അവ്യക്തിഗതവാദികളും യോഗികളും അത്യന്തം ക്ലേശങ്ങൾ സഹിച്ച് അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് മോക്ഷം നേടുന്നത്. അവരുടെ ആ മോക്ഷം അവ്യക്തിഗതമായ ബ്രഹ്മജ്യോതിസിൽ ലയിക്കൽ ആകട്ടെ ഭാഗികമാണ്. അപ്പൊ എന്താണ്? ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് കാണാത്ത ആൾക്കാരുടെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവർ ആ ബ്രഹ്മജ്യോതി, ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ റിയലൈസേഷൻ നമ്മൾ പറഞ്ഞു അല്ലെ? അല്ല, ആ ബ്രഹ്മജ്യോതിയില് ആദ്യത്തെ പ്രകാശത്തിലാണ് അവർ ചെന്ന് ഒരു ഭാഗമാകുന്നത്. അപ്പൊ അവിടെ എന്താണ്? അവിടെ ഒരു ആക്ടിവിറ്റി ഇല്ല. അത് എന്നാലോ ഭൗതിക പാണ്ഡിത്യം നേടിയവർക്കും സാമാന്യ തത്വം ചെയ്തവർക്കും ഗ്രഹിക്കാവുന്നതല്ല ഈ സത്യം. അപ്പൊ അതായത് ഭഗവാൻ പൂർണ്ണമായിട്ടും ആരാണ് എന്നുള്ളത് ഈ തത്വചിന്തകന്മാർക്കൊന്നും മനസ്സിലാവില്ല എന്നാണ് പറയുന്നത്. പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അറിയുന്നത് കൊണ്ട് മാത്രം ജനന മരണങ്ങളിൽ നിന്നും തികച്ചും മുക്തനാവാം. ഈ പൂർണ്ണത നേടാൻ മറ്റൊരു വഴിയില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് അറിയണം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഭക്തി സേവനങ്ങൾ ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഈ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നുള്ളതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. തേൻകുപ്പിയുടെ പുറം നക്കുന്നത് പോലെ ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവർക്ക് മോചനം ലഭ്യമല്ല. അത്തരക്കാർക്ക് ഈ ലോകത്തിൽ പ്രാധാന്യമേറിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചേക്കാം, എങ്കിലും അവർ മുക്തിക്ക് അർഹരാകണമെന്നില്ല. ഇപ്പൊ നമ്മൾ വന്നിട്ട് ഒരു തേനീച്ച വന്നിട്ട് ആ തേൻകുപ്പിയുടെ പുറം നക്കി കഴിഞ്ഞിട്ട് അതാണ് യഥാർത്ഥ സ്വാദ് എന്ന് വിചാരിക്കുകയാണെന്ന് വെച്ചോളൂ. തേൻകുപ്പിയാണല്ലോ, അത് കാണുമ്പോൾ ഉള്ളിലത്തെ. അപ്പൊ അതിനെ തന്നെയാണ് നക്കുന്നത് എന്നങ്ങോട്ട് വിചാരിക്കുകയാണ്. അത് യഥാർത്ഥ സ്വാദാണോ? അല്ല. ശരിക്കും അത് കുപ്പിയുടെ ആ അടപ്പ് തുറന്ന് ആ തേൻ രുചിച്ചാലാണ് ആ മധുരം നമ്മൾക്ക് ലഭിക്കുള്ളൂ, അല്ലെ? പക്ഷെ ആ തേൻ കണ്ടിട്ട് അവർ വിചാരിക്കുകയാണ് എന്തെന്ന്, എന്നിട്ട് നക്കുമ്പോൾ വിചാരിക്കുകയാണ് ഇത് തന്നെയാണ് തേന്റെ സ്വാദ് എന്ന്. അതുപോലെയാണ് അങ്ങനെയാണ് ഭഗവത്ഗീതയിലെ ഭൗതിക പാണ്ഡിത്യം കൊണ്ട്, ഭഗവത്ഗീത വെറുതെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് ഉള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിന് പൂർണ്ണമായും അതിൽ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാത്ത ആൾക്കാർക്ക്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഭൗതിക ലോകത്തിൽ എത്ര വലിയ സ്ഥാനത്ത് ഇരുന്ന് കഴിഞ്ഞാലും ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് സാധിക്കില്ല. ഭൗതികതയിൽ മുഴുകെ പോകുന്നത് കൊണ്ട് പരമോന്നതമായത് എങ്ങനെ ഒരു വ്യക്തിയാകുമെന്ന് മനസ്സിലാക്കാൻ സാധ്യമല്ല. ഭഗവാന്റെ രൂപത്തെ പറ്റി കേൾക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ശരീരത്തെ കുറിച്ച് ഇതേ ധാരണയാണ് ഉണ്ടാകുന്നത്. അതെ അല്ലേ? ശരിക്കും നമുക്ക് ഭഗവാന്റെ രൂപം ശരീരമായിട്ടല്ലേ നമുക്ക് തോന്നുന്നത്? ഒരാത്മാവായിട്ട് നമുക്ക് തോന്നൂ? ഇല്ല അല്ലെ? ഭൗതികവാദികളായവർ പരമസത്യത്തെ നിരാകാരമെന്ന് കരുതുന്നു. ചിലർക്ക് ബ്രഹ്മത്തിൽ ലയിക്കാനാണ് ആഗ്രഹം, ചിലരാകട്ടെ ആത്മീയമായ എല്ലാ ഊഹാപോഹങ്ങളിലും. ഇനി വെറുപ്പ് വന്ന നിരാശ മൂലം ഒന്നിനെയും വിശ്വസിക്കാതെയാവുന്നു. ഈ ഒടുവിൽ പറഞ്ഞ കൂട്ടരാണ് ലഹരി പദാർത്ഥങ്ങളെ അഭയം പ്രാപിക്കുക. അവരുടെ സ്മൃതി വിഭ്രമങ്ങൾ ചിലപ്പോൾ ദിവ്യ ദർശനങ്ങൾ എന്ന് വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. അപ്പൊ അതാണ് ഈ ഡ്രഗ്സ് ഒക്കെ അടിക്കുന്ന ആൾക്കാർ എന്താണ്? ഭഗവാനില് വിശ്വസിക്കാണ്ട് ലഹരി ഉള്ള ആൾക്കാരാണ്. എന്തില് അഭയം പ്രാപിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ. അപ്പൊ അവര് ഈ ഡ്രഗ്സ് ഒക്കെ കഴിക്കുമ്പോൾ അവർക്ക് ഏതോ ഒരു മാരിയൊക്കെ തോന്നും, എന്തൊക്കെയോ മാതിരി തോന്നും, രൂപങ്ങൾ മാറി തോന്നും. അപ്പൊ അവരെന്താ പറയുന്നത്? അതാണ് ഭഗവാൻ, എനിക്ക് ഭഗവാന്റെ ദർശനം കിട്ടി എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഒരു ഇല്യൂഷനാണ്, അത് യഥാർത്ഥത്തിലുള്ള കാര്യമല്ല. ഭക്തി സേവനത്തിൽ കൂടി ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമാണ് നാരദർക്ക് ലഭിച്ച മാതിരി ഭഗവാന്റെ ദർശനം ലഭിക്കുള്ളൂ, അല്ലെങ്കിൽ ധ്രുവന് ലഭിച്ച മാതിരി. ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശപ്രകാരം ഭഗവാനിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുകയും ഒരു ഭക്തന് വേണ്ടുന്ന ജീവിത പ്രമാണങ്ങളും ചര്യാക്രമങ്ങളും അംഗീകരിക്കുകയും വേണം. അപ്പൊ എന്ത് ചെയ്യണം? ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കണം, അദ്ദേഹം പറയുന്നത് അനുസരിക്കണം. മാം പ്രപത്യന്തേ താം സദൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യാപാർത്ഥ സർവശക. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഏത് രീതിയിലാണ് ഭഗവാനെ സമീപിക്കുന്നത്, ആ രീതിയിലാണ് നമ്മൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുക. അതാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണനെ സമഗ്രമായി സാക്ഷാത്കരിക്കുന്നത് തികഞ്ഞ ഭക്തന്മാർ മാത്രമാണ്. ഏവരുടെയും സാക്ഷാത്കാര ലക്ഷ്യം കൃഷ്ണനാണ്.
കൃഷ്ണനെ പ്രാപിക്കണം എന്നുള്ളതാണ് ഒരു ഭക്തന്റെ ആഗ്രഹം അല്ലേ. അപ്പൊ ഒരു ഭക്തൻ കൃഷ്ണനെ ശ്രേഷ്ഠനായ പ്രഭുവായും, മറ്റൊരാൾ ആത്മസുഹൃത്തായും, വേറൊരാൾ പുത്രൻ എന്ന നിലയിലും, ഇനി ഒരാൾ കാമുകനായും കരുതി സ്നേഹിച്ചേക്കാം. താങ്കളുടെ കൃഷ്ണനോടുള്ള പ്രേമ തീക്ഷ്ണതയ്ക്ക് അനുസരിച്ച ഈ ഭക്തന്മാർക്കെല്ലാം തുല്യമായി അദ്ദേഹം അഭിഷ്ടസിദ്ധി അരുളും. ഇപ്പൊ യശോദയ്ക്ക് എന്തായിരുന്നു? മകനായിരുന്നു അല്ലെ. അർജുനന് സുഹൃത്തായിരുന്നു. ഈ ഗോപികമാർക്കോ അത് ഒരു കാമുകന്റെ രൂപത്തിലാണ് ഉണ്ടായിരുന്നത് അല്ലെ, രാധാദേവിക്ക് അല്ലെ. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക്, രുക്മിണി അവർക്കൊക്കെയോ ഭർത്താവായിരുന്നു. അപ്പൊ ഏത് രീതിയിലാണോ ഭഗവാനെ സമീപിക്കുന്നത് ആ രീതിയിൽ നമ്മൾക്ക് ഭഗവാന്റെ ആ അനുഗ്രഹം ലഭിക്കും. ആ രീതിയിൽ നമ്മളോട് ഭഗവാൻ പെരുമാറും എന്നുള്ളതാണ്. ആ സ്നേഹം നമ്മൾക്ക് ലഭിക്കും എന്നാണ് അവിടെ പറയുന്നത്. അതിന് ഭക്തനാവണം കേട്ടോ. ആ ലെവലിലേക്ക് നമ്മൾ ഇപ്പൊ എത്തിയിട്ടില്ല. ഭഗവത് വ്യക്തിത്വത്തെ അംഗീകരിക്കാൻ അവ്യക്തിഗതവാദികൾക്കാകില്ല. അതുകൊണ്ട് സ്വന്തം വ്യക്തിത്വം നശിപ്പിച്ച അവർക്ക് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിന്റെ ആനന്ദം ആസ്വദിപ്പിക്കാൻ സാധിക്കാതെ വരും. എന്നാൽ ഭഗവാനെ ഒരു മനുഷ്യനായിട്ട് കാണുന്നവരോ അമാനുഷിക ശക്തിയുള്ള ഒരാളായിട്ട് കാണുന്നവർക്കോ ഒരിക്കലും ഈ ആനന്ദം ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഭഗവാനോട് നമ്മൾ, എനിക്ക് എന്റെ മകനായിട്ട് ഭഗവാൻ വേണമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള ആഗ്രഹം, തീവ്രമായിട്ടുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ മകന്റെ രൂപത്തിൽ നമ്മൾക്ക് ഭഗവാൻ അനുഗ്രഹിക്കും. കുറൂരമ്മയ്ക്ക് അറിയാമല്ലേ, കുറൂരമ്മയെ സഹായിക്കാനായിട്ട് ഒരു പാലകനായിട്ടല്ലേ വന്നത് ഭഗവാൻ. അതുപോലെ പൂന്താനത്തിന് എന്താ പൂന്താനം പറയുന്നത്? മനസ്സിൽ വേറെ അതാണ് ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റെന്ത് വേണമോ മക്കളായി, ഉണ്ണികൾ മറ്റ് വേണമോ മക്കളായി. അതാ പറയുന്നത്. പൂന്താനത്തിന് മകനായിരുന്നു ഭഗവാൻ. അങ്ങനെ ഏത് ഭാവത്തിലാണോ നമ്മൾ, മീരാബായിക്കോ ഗോപികയുടെ അഭാവമായിരുന്നു അല്ലെ മീരാബായിയുടെ. അപ്പൊ ഏത് രീതിയിലാണോ നമ്മൾ ഭഗവാനെ സമീപിക്കുന്നത് ആ രീതിയിൽ നമ്മൾക്ക് ആനന്ദം ലഭിക്കും. തീവ്രമായ ഭക്തിയോടെ കൃഷ്ണാബോധത്തിൽ എത്തുന്ന പരിപൂർണത നേടാൻ വേണ്ടി പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയാണ് വേണ്ടത്. ഇനി ദേവന്മാർ ഭഗവാന്റെ വിവിധ രൂപങ്ങളല്ല, അവർ അദ്ദേഹത്തിന്റെ അംശങ്ങളാണ്. ഈശ്വരൻ ഏകനാണ്. ഇത് 12ാമത്തെ ശ്ലോകം കേട്ടോ. കാംക്ഷതകർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഹ ക്ഷിപ്രഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദേവന്മാരെ സമീപിക്കുന്നത്. ദേവന്മാർ പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ്. എന്നാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഓഫീസേഴ്സ് ആണ്. അവരെല്ലാവരും ഭൗതിക ലോകത്തിലുള്ളവരാണ്. അപ്പൊ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ആത്മീയ ലോകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആര് ത്രൂവാൻ നമുക്ക് പറ്റുള്ളൂ? ആരനുഗ്രഹം വേണം? ഭഗവാന്റെ അനുഗ്രഹം വേണം. ദേവതമാരെ കൊണ്ട് അത് സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ തെറ്റായ ധാരണകൾ കൊണ്ടാണ് ദേവതമാരെ പൂജിക്കുന്നത്. അപ്പൊ എന്താ നമ്മളോട് പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഭഗവാൻ കൃഷ്ണനെ മാത്രം നമ്മൾ പൂജിക്കുകയാണെങ്കിൽ, വിഷ്ണുവിനെ മാത്രം നമ്മൾ പൂജിക്കുകയാണെങ്കിൽ കൂടി എല്ലാ ദേവതമാരും സന്തോഷിച്ചോളും. ആ അനുഗ്രഹം നമ്മൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ ദേവതമാരെ തനിയെ ആരാധിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അവിടെ പറയുന്നത്. ചാതുർവർണ്ണ്യമ്മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശക തസ്യ കർത്താരം അഭിമാം വിദ്യകർത്താരം അവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും അനുസൃതങ്ങളായ കർമ്മങ്ങളെയും ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് കേട്ടോ, കുറച്ച് ഒരു നെറ്റ് പ്രോബ്ലം വന്നിട്ടുണ്ട്. അപ്പൊ എന്താ പറയുന്നത്? ഗുണകർമ്മ വിഭാഗ പറയുന്നത് അല്ലേ. അപ്പം അതിലുള്ള ആരുടെ ശബ്ദം ക്ലിയർ ഇല്ല ഹരേ കേട്ടോ. കൃഷ്ണ, കാണാൻ പറ്റുന്നില്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ശ്ലോകം 8 കാണിക്കണം, 13 ആയില്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? മാതാജി ശ്ലോകം 8 കാണിക്കണം, 13 ആയില്ലേ? 13 ആണല്ലോ എന്റെ ഇതിലുള്ളത്. നിങ്ങൾക്ക് കാണുന്നത് എന്താണ്? ഇതിപ്പോ മാറി മാറി വരുന്നുണ്ട്. ഇപ്പൊ വന്നില്ലേ? ഇപ്പൊ 12 ആയി. ഇപ്പൊ 14 ആയി. 13 നമ്മൾ വെച്ചിട്ടുള്ളത്. കൃഷ്ണ, എന്തായാലും ഗുണങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് ജാതി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ജനിക്കണേന്നനുസരിച്ചല്ലേ. അപ്പോ എന്താണ് പറയുന്നത്? ശരിക്കും ഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ്
അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾക്കും അനുസരിച്ചിട്ടാണ് നാല് വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾക്ക് ഈ ഗുണങ്ങളാണുള്ളത്. മാതാജി ബ്രാഹ്മണനാണ്. കട്ടായി പോണു, ഒന്നും അശ്വത്ഥാമാവ് കേൾക്കണില്ല. കാണിച്ചത് അശ്വത്ഥാമാവിന് നമ്മൾക്ക് ബ്രാഹ്മണനാണ് പറ്റുമോ? എല്ലാവർക്കും കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഇല്ല ഇല്ല, കേൾക്കുന്നുണ്ടോ? ക്ലിയർ അല്ല, ക്ലിയർ ഇല്ല. ക്ലിയർ ഇല്ല. ഇറങ്ങ ഒരേ മിനിറ്റ് കേട്ടോ. നമുക്ക് ഇപ്പൊ ക്ലിയർ ആണോ നോക്കണം കേട്ടോ. നിങ്ങള് ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ട്. കേൾക്കുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പൊ 3 തരത്തില് അപ്പൊ ഗുണങ്ങൾക്കനുസരിച്ചാണ് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ജാതി എന്ന് പറയുന്നത് നമ്മുടെ സൃഷ്ടിയാണ്, ഭഗവാന്റെ സൃഷ്ടിയല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഭഗവാന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ്. അപ്പൊ ഇനി ഇവിടെ എന്താ പറയുന്നത്? നമാം കർമാണി ലിംബന്തി നമേ കർമ്മ ഫലേസ്പൃഹ ഇതി മാം യോഭിജാനാദി കർമ്മപീർണ ബദ്ധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മ ഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ ഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ അകർമ്മം വികർമ്മം നമ്മൾ പറഞ്ഞു അല്ലെ? അകർമ്മം എന്ന് പറയുന്നത് എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്നത്. വികർമ്മം എന്ന് പറയുന്നത് ശാസ്ത്ര വിരുദ്ധമായി ചെയ്യുന്നത്. സകർമ്മം എന്ന് പറയുന്നത് എന്താണ്? സകർമ്മം എന്ന് പറയുന്നത് എന്താ? സകർമ്മവും അകർമ്മവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പറയൂ. അറിയില്ലേ? ഹരേ കൃഷ്ണ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണല്ലോ. നമ്മൾ ഫലേച്ഛയോട് കൂടിയിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങളാണ് സകർമ്മം. അകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതിനും നമ്മൾ ഫലം ഇച്ഛിക്കുന്നില്ല, എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് കർമ്മഫലങ്ങളില്ല. ഓക്കെ. അപ്പൊ ഭഗവാനെ കർമ്മഫലങ്ങളോ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിനെല്ലാം മേലെയാണ് ഭഗവാൻ, അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇതിപ്പോ പറഞ്ഞത് രജോ ഗുണം. അപ്പൊ ബ്രാഹ്മണരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവര് ബുദ്ധിശക്തി കൂടിയവരാണ്, അവർ സത്വഗുണത്തിലുള്ളവരാണ്. ഇനി ക്ഷത്രിയരോ രജോ ഗുണത്തിലുള്ളവരാണ്. വൈശ്യരോ വ്യാപാരികളാണ്, രജസ് തമസ് ഗുണങ്ങളുടെ സമ്മിശ്രാവസ്ഥയിലുള്ള ആൾക്കാരാണ്. തമോ ഗുണപ്രധാനികളായ തൊഴിലാളികളാണ് ശൂദ്രര്. അപ്പൊ അത് ഗുണാണ് ഇവിടെ കാണിക്കുന്നത്. മനസ്സിലാവുന്നുണ്ട്? വ്യാപാരികൾ എന്ന് പറഞ്ഞാൽ അവര് വൈശ്യർ. പക്ഷെ നമ്മളാണെങ്കിലോ ഇപ്പൊ ഒരു ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ അയാളെ ബ്രാഹ്മണൻ എന്ന് പറയും അല്ലെ? അങ്ങനെയല്ല ശരിക്കും. അപ്പൊ ഇങ്ങനെ ഈ 4 വർണ്ണങ്ങളും മനുഷ്യൻ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഭഗവാൻ ഇതിനെല്ലാം മേലെയാണ്. ഭഗവാൻ ഇതുമായിട്ട് ബന്ധമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാബോധമുള്ളവൻ അഥവാ വൈഷ്ണവൻ ശ്രീരാമൻ, നരസിംഹം, വരാഹം മുതലായ കൃഷ്ണന്റെ വിവിധ സമ്പൂർണ്ണ വിസ്തരണങ്ങളെ കുറിച്ചുള്ള അറിവ് ഉൾക്കൊള്ളുന്നുണ്ട്. കൃഷ്ണാബോധം മനുഷ്യന്റെ ഈ ചാതുർവർണ്ണീയ വ്യവസ്ഥയ്ക്ക് അതീതനാണ്. അപ്പൊ ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷ്ണാബോധം ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നു, ഭഗവാൻ സമർപ്പിച്ചെല്ലാം ചെയ്യുന്നു, ആ ലെവലിൽ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ഈ 4 വർണ്ണങ്ങൾക്ക് മേലെ വൈഷ്ണവൻ എന്നുള്ള ഒരു പദവിയിലാണ് നമ്മൾ ഉണ്ടാവുക എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാൻ ശുദ്ധ ഭക്തൻ എന്നുള്ള ഒരു പദവി നമ്മൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവാണെങ്കിലും ഭഗവാനെ ഏതും ബാധിക്കുന്നില്ല അല്ലെ? അപ്പൊ എല്ലാം ഭഗവാൻ സൃഷ്ടിച്ചതാണ്. എന്നാൽ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു, നമ്മൾക്ക് നല്ലത് ചീത്ത എന്നുള്ളത് രണ്ടും ഭഗവാൻ നമ്മൾക്ക് മുമ്പിൽ വെച്ച് തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളാണ് തിരഞ്ഞെടുക്കേണ്ടത് അല്ലെ? നമ്മളേത് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നമ്മൾക്ക് പാപമോ പുണ്യമോ ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ പ്രവർത്തികൾക്ക് ഭഗവാൻ ഉത്തരവാദിയല്ല എന്നുള്ളതാണ്. ഒരു ജഡ്ജ് വന്നു കഴിഞ്ഞിട്ട് ഒരു കൊലയാളിയെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളെ കൊന്ന പാപം ആ ജഡ്ജിക്ക് വരുമോ? ഹരേ കൃഷ്ണ, വരുമോ? ഹരേ കൃഷ്ണ. ഇല്ല, വരില്ല. എന്താ കാരണം? കാരണം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്യാണ് അല്ലെ? അതുപോലെ തന്നെ ഭഗവാൻ നമ്മൾക്ക് എല്ലാ കഴിവുകളും തന്നിട്ടുണ്ട്, നല്ലതും ചെയ്യാനുള്ള വിവേചന ബുദ്ധി തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തെറ്റുകൾ ചെയ്യുകയാണെങ്കിൽ അത് ഭഗവാൻ കാരണം കൊണ്ടാണ് നമ്മൾക്ക് പറയാൻ സാധിക്കുമോ? ഇല്ല അല്ലെ? അതാണ് പറയുന്നത് ഇവിടെ. അപ്പൊ സർവോത്കൃഷ്ടമായ സത്യം എന്തെന്ന് അറിയുന്നവൻ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നു, അയാൾ വിമുക്തനാകുന്നു. അപ്പൊ എന്ത് വേണം? ഭഗവാനെ സമർപ്പിച്ച് എല്ലാം ചെയ്യുമ്പോൾ നമ്മൾക്ക് കർമ്മഫലങ്ങൾ ഉണ്ടാവുന്നില്ല. അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനുള്ള ദോഷങ്ങളും ഉണ്ടാവുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഏവം ജ്ഞാത്വാകൃതം കർമ്മ പൂർവൈരപി മുമുക്ഷപി കുരു കർമ്മൈവ തസ്മാത്വം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. അപ്പൊ എന്താ പറയുന്നത്? എന്നെ അറിഞ്ഞുകൊണ്ട്, നിന്റെ പൂർവികരൊക്കെ എന്റെ ഭക്തന്മാരായിരുന്നു, അവര് ഞാൻ പറയുന്നത് അനുസരിച്ചിരുന്നു. അതുപോലെ തന്നെ നീയും എന്റെ
കാലടികളെ പിന്തുടർന്നുകൊണ്ട് എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യൂ. നിന്റെ കർത്തവ്യം എന്താണ്? ക്ഷത്രിയ എന്നുള്ള ലെവലിലുള്ള കർമ്മം ചെയ്യൂ. എന്താ ഇനി ഞാൻ ശ്ലോകം വായിച്ച കുറച്ച് ലേറ്റ് ആവും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇത് വായിച്ചു പോയാ പോരെ. കിം കർമ്മ കർമ്മേതി കവയോപ്യത്ര മോഹിതാഹ തത്തേ കാമാപരിവിശ്യാമി യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. എന്താണ് കർമ്മം, എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാവും. ഇനി കർമ്മങ്ങളെ കുറിച്ച് പറയാണ് കേട്ടോ ഭഗവാൻ. ഒരു 4 ശ്ലോകം കൂടെ ഉള്ളൂ, അവസാനിപ്പിക്കാം 5 മിനിറ്റില്. അഴുക്കാർന്ന ഭൗതിക വാസനയോട് കൂടിയവരും അവ തീണ്ടാത്തവരും 2 കൂട്ടർക്കും ഒരുപോലെ ഗുണകരമാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിൽ പരിചയം കുറഞ്ഞ പൊതുവിദ്യാർത്ഥികളും മൂഢന്മാരും എപ്പോഴും കൃഷ്ണാവബോധം എന്തെന്നറിയാതെ കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കാറുണ്ട്. അപ്പൊ അർജുനനോട് എന്താ പറയുന്നത്? കർമ്മങ്ങളിൽ ഒഴിഞ്ഞു നിൽക്കുന്നത് നിന്റെ കർമ്മ അതല്ല, ഒരു സന്യാസം സ്വീകരിക്കുന്ന ലെവലിലാണ് പറഞ്ഞത് അല്ലെ? നമ്മൾ ഇന്നലെ പറഞ്ഞു അത് ബ്രാഹ്മണനാണ് അങ്ങനെ ചെയ്യുക. അപ്പൊ നീ ഒരു ബ്രാഹ്മണന്റെ ലെവലിലേക്ക് എത്തിയിട്ടില്ല അർജുന, നീ ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയന്റെ കർമ്മങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ സൂര്യദേവനായുള്ള വിവസ്വാനൊക്കെ ആരെയാണ്? അർജുനന്റെ പൂർവികരാണ് അല്ലെ? അപ്പൊ അവരെ എപ്പോഴെങ്കിലും സൂര്യൻ ഒരു ദിവസം പോലും ഉദിക്കാണ്ടിരിക്കോ അസ്തമിക്കാതിരിക്കോ ചെയ്യുന്നുണ്ടോ? ആ ഭഗവാന്റെ എന്താണ് ഭഗവാൻ തന്ന ഡ്യൂട്ടി അത് ഒരു മുടക്കമില്ലാണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളും. ചന്ദ്രനാവട്ടെ സൂര്യനാവട്ടെ. അതുകൊണ്ടാണ് നമ്മുടെ പ്രകൃതി നിലനിന്ന് പോകുന്നത്, ആ മാറ്റങ്ങൾ വരുന്നത് അല്ലെ, സീസൺസ് മാറുന്നത്, എന്താണ് വേനൽക്കാലവും മഴക്കാലവും എല്ലാം മാറി മാറി വരുന്നത്, നമ്മളുടെ ജീവൻ ഇവിടെ നിലനിർത്താൻ സാധിക്കുന്നത് അല്ലെ? അപ്പൊ അവരെ പിന്തുടർന്നുകൊണ്ട് എന്ത് ചെയ്യണം? ഭഗവാന്റെ ആജ്ഞ അനുസരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്ത് പറയും? മുക്താത്മാക്കൾ എന്ന് പറയും. അപ്പൊ ഇനി ഗുരുപരമ്പരയിൽപ്പെട്ട ആധികാരിക പുരുഷന്മാരുടെ നേതൃത്വത്തിന്റെ കീഴിലാവണം എന്ത് ചെയ്യുന്നത്? നമ്മള് അവരെ അനുസരിക്കണം. അപ്പൊ നമ്മൾക്കുള്ള ഉപദേശമാണ്. അപ്പൊ ഭഗവത്ഗീതയിൽ ഇപ്പൊ ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരികയാണ് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അറിയുന്ന ആൾക്കാർ എന്താണോ പറഞ്ഞു തരുന്നത് അതിനനുസരിച്ച് നമ്മുടെ പ്രവൃത്തികൾ മാറ്റണം എന്നുള്ളതാണ്. ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നുള്ള ഭാവം നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ഭഗവത് പ്രോക്തമായിരിക്കും. പിന്നീട് അർജുനന്റെ അനുയായിയായി തീരുന്ന ഏതൊരാൾക്കും അതിനെപ്പറ്റി വിഭ്രമണത്തിനിടയില്ല. ഇപ്പൊ അർജുനൻ ഒരു ശുദ്ധഭക്തനായിട്ട് ഇത് അനുസരിക്കുകയാണെങ്കിൽ അർജുനൻ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലെ, ഭഗവത്ഗീത കേട്ടിട്ട്. അപ്പൊ അത് ഒരിക്കലും തെറ്റുപറ്റില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധപൂർവ്വം ചെയ്യപ്പെട്ട കർമ്മം മാത്രമേ മനുഷ്യനെ ഭൗതിക ജീവിതത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം തൊട്ട് നമ്മൾക്ക് നാളെ നോക്കാം കേട്ടോ. ലേറ്റ് ആയില്ലേ? നമുക്ക് കഴിഞ്ഞ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ ആൻസറും കൂടി നോക്കണല്ലോ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് എടുക്കാമോ? ഹരേ കൃഷ്ണ. ഇന്ന് ക്ലാസ്സിന് ആളുകളും വളരെ കുറവാണല്ലേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് 3-ാമത്തെ അധ്യായത്തിലെ? ഒരു വ്യക്തി സൂര്യദേവന്റെ പേര്. പേര് അല്ല, ഇത് 4-ാമത്തെ അധ്യായം. 4-ാമത്തെ അധ്യായം നമുക്ക് നാളെ എടുക്കാം മാതാജി. 3-ാമത്തെ അധ്യായം നമ്മൾ പറഞ്ഞിട്ടല്ലോ. സന്യാസം സ്വീകരിക്കേണ്ടത് എപ്പോൾ? എപ്പോഴാണ് സന്യാസം സ്വീകരിക്കേണ്ടത്? പറഞ്ഞോളൂ, ആൻസർ പറഞ്ഞോളൂ. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മം ചെയ്തതിന് ശേഷം. അതെ, അതാണ് നമ്മൾ സംശുദ്ധി വരണം, നമുക്ക് ശുദ്ധി വരണം അല്ലെ? അപ്പോഴാണ് കർമ്മം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത് അല്ലെ. 3-ാമത്തെ അധ്യായല്ലേ? തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. ഇനി അടുത്തത്, എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്? അതല്ല, ഒരു ഗൃഹസ്ഥനെ എങ്ങനെ ദൈവ സാമ്രാജ്യം പ്രാപിക്കാൻ സാധിക്കും? അയ്യോ സോറി, ഞാൻ 4-ാമത്തെ അധ്യായമാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു ഗൃഹസ്ഥനെ എങ്ങനെ ദൈവ സാമ്രാജ്യം പ്രാപിക്കാൻ സാധിക്കും പറയൂ. പരമായ സേവന കർമ്മത്തിലൂടെ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചനം നേടുക, ജീവിത ലക്ഷ്യം നിറവേറ്റി ദൈവ സാമ്രാജ്യം പ്രാപിക്കാം. കൃഷ്ണാവബോധപരമായ സേവനകർമ്മം കൊണ്ട്. അതാണ് ഉത്തരം കേട്ടോ. പിന്നെ അടുത്തത്, കർമ്മം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു, ചെയ്താൽ എന്ത് സംഭവിക്കും? ആരും ഇന്നലെ നമ്മൾ പറഞ്ഞതല്ലേ 3-ാമത്തെ അധ്യായം ഒന്ന് റെഫർ ചെയ്തിട്ട് വരാൻ. ആൻസർ വന്നില്ല മാതാജി. വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക. വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം പോലും നിലനിർത്താൻ സാധ്യമല്ല. വിഷ്ണു പ്രീതിക്ക് വേണ്ടി കർമ്മം അനുഷ്ഠിക്കേണ്ടത്. ചോദ്യം ഇതാണ്, കർമ്മം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? ഇന്ദ്രിയങ്ങളെ മനസ്സിൽ നിയന്ത്രിച്ച ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാത്തവനായി
കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് കർമ്മയോഗം അനുഷ്ഠിക്കണം. അങ്ങനെയല്ല മാതാജി. മാതാജി ഇതിന് ആൻസർ കർമ്മം കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. വന്നില്ലല്ലോ. ഒന്നുകൂടി പറയുമോ മാതാജി? മാതാജി എല്ലാരും മിണ്ടാതിരുന്നൊന്ന് കേക്കട്ടെ. കർമ്മങ്ങൾ ചെയ്യുന്നത് എല്ലാവരും ഒന്ന് mute ചെയ്യണം. ഫലം ഹരേ കൃഷ്ണ. ഇച്ഛിക്കാതെ ശരിക്കും അതിന്റെ ഉത്തരം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കണം എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. നിങ്ങൾ പറഞ്ഞതൊക്കെ കറക്റ്റ് ആണ്. പക്ഷെ ഈ 3-ാമത്തെ അധ്യായത്തിൽ ഈ ചോദ്യം വരുമ്പോ അത് എത്രാമത്തെ ശ്ലോകമാണ്? 9-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ്. അത് ചെയ്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? മനുഷ്യ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കപ്പെടും നമ്മള്. ഇനി അത് ചെയ്താൽ എന്താ സംഭവിക്കുക? എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കുമ്പോ എന്നെന്നും ബന്ധമുക്തനായിരിക്കും എന്നുള്ളതാണ് ആൻസർ കേട്ടോ. അപ്പൊ മനസ്സിലായില്ലേ? 9-ാമത്തെ ശ്ലോകമാണ് അത്. ഇനി കലിയുഗത്തിലെ യജ്ഞം എന്ന് പറഞ്ഞ എന്താണ്? സങ്കീർത്തന യജ്ഞാണ്. ഇനി അടുത്തത് എന്താണ്? ഒരു വ്യക്തിയെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന പടവുകൾ. അത് നമ്മളുടെ ആ PPT-ല് അതിലുണ്ടായിരുന്നു, കറക്റ്റ് ആയി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ലാഡർ പഠിച്ചില്ലേ? അനിമൽ ലൈഫ്, അനിമൽ ലൈഫാണ് ഒരു മൃഗതുല്യമായിട്ടുള്ള ജീവിതം. അത് കഴിഞ്ഞ എന്താണ്? കർമ്മകാണ്ഡ എന്ന് പറയുന്നത് വരും. അത് കഴിഞ്ഞ പിന്നെ എന്ത് വരുന്നു? കർമ്മയോഗമാണ് വരുന്നത്. കർമ്മയോഗത്തിന് ശേഷം നിഷ്കാമ കർമ്മ വരും. ആ നിഷ്കാമ കർമ്മത്തിൽ നിന്ന് നമ്മൾ എന്തിലേക്ക് പോകുന്നു? എന്തിലേക്കാ പോണത്? ജ്ഞാനയോഗം വേണ്ട, ഇത് പറയണമെന്നില്ല കേട്ടോ ഇതില്. കാരണം നമ്മൾ ഭക്തി, അതായത് ജ്ഞാനയോഗം പറഞ്ഞാലും ഓക്കെയാണ്. അതിന് മേലെയാണ് നമ്മൾക്ക് എന്ത് വരുന്നത്? ഭക്തിയോഗം വരുന്നത്. ഏറ്റവും മേലെ ഭക്തിയോഗം വരും അല്ലെ? അതാണ് ആ ഭക്തിയോഗത്തിന്റെ ഇതിൽ വരുന്നതാണ് നമ്മൾക്ക് എന്ത് വരുന്നത്? സാധന ഭക്തി കഴിഞ്ഞു കഴിഞ്ഞാല് ഭാവഭക്തി വരും, പ്രേമഭക്തി വരും. ആ ഭക്തിയോഗത്തിൽ വരുന്നത് ഭാവഭക്തി, പ്രേമഭക്തി എന്നുള്ളതാണ് കേട്ടോ വരുന്നത്. താഴെ നിഷ്കാമകർമ്മ എന്ന് പറയുന്നതാണ് നമ്മുടെ സാധന ഭക്തിയുടെ ലെവലിൽ വരിക. അത് കഴിഞ്ഞു കഴിഞ്ഞാല് എന്താണ്? ഭാവഭക്തി വരും, പിന്നെ പ്രേമഭക്തി വരും കേട്ടോ. അതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ഈ 3 ചേർന്നതാണ് സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി എന്ന് വരുന്നതാണ് വരിക. നിങ്ങൾ അതൊന്ന് എടുത്തു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ളത് ഭക്തിയോഗത്തിന്റെ ഒരു ലാഡർ കൊടുത്തിട്ടുണ്ടാവും. അതാണ് അതിൽ എഴുതേണ്ടത് കേട്ടോ. ഇനി കൃഷ്ണാബോധം സിദ്ധിച്ച ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാ? അത് നിങ്ങൾ പറഞ്ഞാൽ മതി. എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുക? ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരാവും ആദ്യം തന്നെ. ഓക്കെ, മായാബോധത്തിൽ ആഗ്രഹം ഉണ്ടാവില്ല, മായാവിലാസത്തിൽ. അതെ, മായ, അതാണ് ഭൗതിക പറയുന്നത്. അതിൽ ആഗ്രഹം ഉണ്ടാവില്ല. പിന്നെന്താണ്? എല്ലാം ഭഗവാനുമായി വേണ്ടി സമർപ്പിച്ച് ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാവും അല്ലേ? അതുപോലെ തന്നെ എന്താണ് വരുന്നത്? നമ്മൾക്ക് മുക്തി ലഭിക്കും. ശരിക്കും ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ ഗുണങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ അത് പറയേണ്ട കാര്യമില്ല. അവരെപ്പോഴും സന്തുഷ്ടരായിരിക്കും. എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണാനായിട്ട് അവർക്ക് സാധിക്കും. ഇതൊക്കെയാണ് ഗുണങ്ങള് കേട്ടോ. അവിടെ അസൂയ ഉണ്ടായില്ല ഭഗവാന്റെ അടുത്ത്. ഇനി ഇത് വ്യക്തമായിട്ട് ഇതിന് ഉത്തരമില്ല. അപ്പൊ നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത് എന്നുള്ളതിനനുസരിച്ച് വേണം അതിന് ഉത്തരം എഴുതാനായിട്ട്. ഇനി അടുത്തത് എങ്ങനെ വേദങ്ങൾ രൂപം കൊണ്ടത്? എങ്ങനെ? മഹാവിഷ്ണുവിന്റെ ശ്വാസോച്ഛ്വാസത്തിലൂടെ. അത്രയൊന്നും എഴുതേണ്ട ആവശ്യമില്ല. നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. നിങ്ങൾ മിണ്ടാതിരിക്കണം കേട്ടോ, 1 മിനിറ്റ്. പരമദിവ്യവത്ത പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അത്ര എഴുതിയാൽ മതി. എന്നുവെച്ചാൽ അത്രയും ഡീപ്പായിട്ട് എഴുതണ്ട, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ, അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ എന്ന് എഴുതിയാലും മതി. ഷോർട്ടായിട്ട് ഭഗവാനിൽ നിന്ന് വന്നതാണ് വേദങ്ങൾ, അത്രയേ ഉള്ളൂ. ഇനി എങ്ങനെയുള്ളവർ കർമ്മഫലങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചനം നേടുന്നു? അത് നിങ്ങൾക്ക് പറയാലോ. എങ്ങനെയാണ് മോചനം നേടേണ്ടത്? ഭഗവാന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. ശ്ലോകം ഏതാ? 31-ാമത്തെ ശ്ലോകമാണ് കേട്ടോ. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും. ശരിക്കും പറഞ്ഞാൽ ക്ലാസ് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ ആൻസർ എഴുതണമെന്നാണ്. അപ്പൊ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കും. ഇനി അടുത്തത് എന്താണ്?
എന്തുകൊണ്ടാണ് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ഒരാൾ പാപം ചെയ്യാൻ പ്രേരിതനാവുന്നത്? ജീവാത്മാവ് കൃഷ്ണന്റെ ഒരംശമെന്ന നിലയിൽ മൗലികമായും ആത്മീയമായും ശുദ്ധവും എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനുമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഭൗതിക പ്രപഞ്ചത്തിലെ പാപങ്ങൾ അവനെ ബാധിക്കുന്നില്ല. അതല്ല മാതാജി, പാപം ചെയ്യാൻ രജോഗുണമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നാണ്. പിന്നീട് ക്രോധമായി തീരുമാനമാവുന്ന കാമമാണ്. കാമം കൊണ്ടാണ് നമ്മൾക്കത് സാധിക്കുന്നത് എന്നാണ് കേട്ടോ. ഒരാളെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്തുകൊണ്ടാണ്? രജോഗുണവുമായ സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഉത്തരം കേട്ടോ. ഇത് 37 രജോഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഒരാളെ പാപം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഉത്തരം കേട്ടോ. ഇനി ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിൽ കാമം ആവരണം ചെയ്തിരിക്കുന്നത് എങ്ങനെ? പുക തീയിനെ പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്ത അളവിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അത് തന്നെയാണ് ഉത്തരം. അത് എത്രാമത്തെ? 38ാമത്തെ ശ്ലോകമാണ് കേട്ടോ. ഇനി മനുഷ്യജന്മത്തിന്റെ പ്രത്യേകത എന്താണ്? മാത്രമാണ് കൃഷ്ണാവബോധം ലഭിക്കുള്ളൂ. അതാണ് അതിന്റെ ഉത്തരം. മനുഷ്യരൂപം എടുത്താൽ ജീവന് തെല്ലൊരു കൃഷ്ണാവബോധം വീണ്ടും കിട്ടിയേക്കാം. പിന്നീട് വികാസം പ്രാപിച്ചാൽ, അത് ഞാൻ വായിക്കേണ്ടതാണ്, ഇത്രയും വലുതായിട്ട് എഴുതേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നീട് വികാസം പ്രാപിച്ചാൽ ആധ്യാത്മിക ജീവിതത്തിന്റെ സ്ഫുലിംഗങ്ങൾ ആ രൂപത്തിൽ ജ്വലിപ്പിക്കാനും കഴിയും. തീയുടെ ചുറ്റുമുള്ള പുകമറയെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ആളെ കത്തിക്കാം. ജീവന് ഭൗതികത്വത്തിന്റെ കെട്ടഴിഞ്ഞു കിട്ടാൻ അവസരം നൽകുന്ന ഒന്നാണ് മനുഷ്യജന്മം. ഇതാണ് ജീവന് ഭൗതികതയിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ട് നമ്മൾക്ക് എവിടേക്ക് എത്താം? ഭഗവാന്റെ നാമത്തിലേക്ക് എത്താൻ സഹായിക്കുന്നത് മനുഷ്യജന്മത്തിൽ കൂടി മാത്രമാണ്. അതായത് കാമമാവുന്ന ശത്രുവിനെ തോൽപ്പിച്ചിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് മനുഷ്യജന്മത്തിൽ കൂടി മാത്രമാണ് നമ്മൾക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ് അതിന്റെ ഉത്തരം കേട്ടോ. ഇനി കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ്? ആ ശ്ലോകം 38ാമത്തെ ശ്ലോകത്തിലെ അവസാനത്തെ ഭാഗമാണ് കേട്ടോ. ഇപ്പൊ ഞാൻ വായിച്ചത് 38ാമത്തെ ശ്ലോകത്തിന്റെ അവസാനത്തെ ഭാഗത്ത് ഉണ്ടാവും, നിങ്ങൾ നോക്കിക്കോളൂ. ഇനി കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാ? ഇന്ദ്രിയങ്ങൾ, മനസ്സിന്റെ ബുദ്ധി. ഈ ശ്ലോകം 3:30 എങ്ങനെ കർമ്മം ചെയ്യണമെന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്? കർമ്മമെല്ലാം ഭഗവാനിൽ ഭഗവാനെ കുറിച്ച് പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ബോധമോ ഇല്ലാതെ അലസതയോ കൂടാതെ ചെയ്യും. സകല കർമ്മങ്ങളും ഈശ്വരനെ സമർപ്പിച്ചിട്ട് ആത്മബോധത്തോടെ ഒന്നിലും ആശയം അത് തന്നെയാണ്. അത് 30ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ് കേട്ടോ. ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ എല്ലാം, ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ. ക്ലാസ് അവസാനിപ്പിക്കാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. നമുക്ക് ആ ക്ലാസ് അവസാനിപ്പിക്കാം കേട്ടോ. വാഞ്ചാകൽപതരോഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ.